Good morning, everyone. The Department of Mathematics, St. Aloysius College, Edathwa, was established in the year 1980. It was upgraded to a PG department in 1995. The department is very active in the research field and it continues its journey with its excellent academic as well as co-curricular performances. We are very successfully continuing our year-long international lecture series named DOMSEC Lecture Series and glad to apprise that this is our fourth lecture series. Before starting the program, there is a kind information that there will be a discussion section after the lecture. Prayer is the nearest approach to God. Let's evoke God's blessings with a prayer song. Now, I welcome Lieutenant Dr. Zubin Anthony, Assistant Professor, Department of Mathematics, St. Aloysius College, for the welcome speech. Good morning, everyone. Respected Vice Principal and Head of the Department, Kucharadesyamma Joseph. Guest of the day, Dr. Aparna Lakshmanan. Coordinator of the program is Dina Siskaria. Dr. Indulal G. Respected teachers and my dear students. We are going to witness the fourth lecture in the international lecture series named DOMSEC, organized by the Department of Mathematics, St. Aloysius College, Edathwa. And it is indeed a matter of pride for the department to organize such a lecture series with renowned mathematicians as speakers. Today, we have an eminent mathematician and a well-known name in the field of graph theory, Dr. Aparna Lakshmanan, to deliver the fourth lecture in this series. She is currently an assistant professor of mathematics in Cochin University of Science and Technology. She has a long list of laurels to her credit. She is a first rank holder from CUSAT, a recipient of Young Scientist Award, speaker in many international conferences, author of numerous international research publications, the list is going on. She is not a stranger to our department also. She has visited our campus
during the academic year 2019-20. With great respect, I welcome Dr. Abarna Lakshmanan to this webinar. I welcome our Vice Principal and Head of the Department, Kuchitresyama Joseph, to this program. It's my pleasure to welcome all my dear teachers and students who have joined from other colleges. Your participation, support, and encouragement are valuable to us. I also extend a warm welcome to Ms. Dina Siskaria, the coordinator of the program, Dr. Indulal G, and Ms. Vidya M. Nair, our PG student, to the webinar. I also welcome all my dear teachers and students of our college to this webinar. Thank you. Thank you, sir. I invite Dr. Indulal G, Associate Professor, Department of Mathematics, St. Aloysius College, and a well-known research guide for giving a short biography of great mathematician Galileo Galilei. ഇത്രയും ബഹുമാനപ്പെട്ട വൈസ് പ്രിൻസിപ്പലും മാത്തമാറ്റിക്സിന്റെ ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെന്റുമായ ശ്രീമതി കുചിറേസിയമ്മ ജോസഫ് ടീച്ചർ, ഐ ക്യു എസ് സി കോർഡിനേറ്റർ ലെഫ്റ്റനന്റ് ഡോക്ടർ ജുബിൻ ആന്റണി, ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ദീന സിസ്കറിയ, ഇന്നത്തെ വിശിഷ്ട അതിഥിയും നമ്മുടെ റിസോഴ്സ് പേഴ്സണുമായ ഡോക്ടർ അപർണ ലക്ഷ്മണൻ, പ്രിയ സഹപ്രവർത്തകരെ, മറ്റു കോളേജുകളിൽ നിന്നും എത്തിയിരിക്കുന്ന അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ടവരെ, 1564 ഇറ്റലിയിലെ പിസയിൽ ജനിക്കുകയും 78 വർഷം നീണ്ട തന്റെ സംഭവബഹുലമായ ജീവിതം കൊണ്ട് ശാസ്ത്രത്തിന് പുതിയ മുഖവും ശാസ്ത്രചിന്തകൾക്ക് പുതിയ മാനവും നൽകി 1642 ഈ ലോകത്തോട് വിട പറയുകയും ചെയ്ത ഗലീലിയോ ഗലീലി എന്ന വിഖ്യാത ശാസ്ത്രകാരനെ, ആ ശാസ്ത്രകാരന്റെ 378-ാമത് ചരമവാർഷിക വർഷമാണ് 2021. ഗണിതത്തിന്റെയും ശാസ്ത്രത്തിന്റെയും കണിശതകളിലൂടെയും കൃത്യതകളിലൂടെയും സഞ്ചരിക്കുകയും ഗണിതത്തിന്റെയും ശാസ്ത്രത്തിന്റെയും കൃത്യതകളിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്ത ഗലീലിയോയ്ക്ക് മറ്റ് ഗണിതകാരന്മാരെയൊക്കെ പോലെ തന്നെ ദുരിതപൂർണമായ ഒരു ബാല്യകാല ജീവിതമാണ് അവകാശപ്പെടാനുണ്ടായിരുന്നത്. എന്നാൽ തന്റെ ഇച്ഛാശക്തി കൊണ്ട് അതിൽ നിന്നൊക്കെ കരകയറിയ ഗലീലിയോ ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെയും ആധുനിക എഞ്ചിനീയറിംഗിന്റെയും ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെയും ആധുനിക ശാസ്ത്രചിന്തകളുടെയും പിതാവ് എന്ന നിലയിൽ ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. സഹമല്ലാത്തതിനെ എതിർക്കുക, ശരിയല്ല എന്ന് തോന്നുന്നതിനോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുക, ശരിയല്ലാത്തതിനെ സ്വീകരിക്കാതിരിക്കുക എന്ന കൃത്യനിഷ്ഠ, എന്ന കൃത്യത ജീവിതത്തിൽ വെച്ച് പുലർത്തിയ ഗലീലിയോയ്ക്ക് ധാരാളം പ്രതിസന്ധികളെയും ഈ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നു. 1581 വൈദ്യശാസ്ത്ര പഠനം ആരംഭിച്ച അദ്ദേഹം, അത് വളരെ കൗതുകകരമായ ഒരു കാര്യവും കൂടെയാണ്, ഒരു പള്ളിയിലെ കൊയർ വായനക്കാരനായിരുന്ന, കൊയറിൽ വാദ്യങ്ങൾ വായിക്കുമായിരുന്ന ഒരാളിന്റെ 8 മക്കളിൽ മൂത്തയാളായി ജനിച്ച ഗലീലിയോ കുടുംബത്തിലെ ദാരിദ്ര്യവും ദുരിതവും ക്ലേശവും കൊണ്ട് വലയുന്ന അവസരത്തിലും പഠനത്തിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്നു. ഗണിതശാസ്ത്ര പഠനമോ ശാസ്ത്ര പഠനമോ ചിന്തയിൽ ഇല്ലാതിരുന്ന ഗലീലിയോ 1581 വൈദ്യശാസ്ത്ര പഠനത്തിനായി പിസയിലെ ഒരു മെഡിക്കൽ കോളേജിൽ ചേർന്നു. താമസം പിന്നെ ആ പേരെടുത്ത ഒരു ഡോക്ടറായി, ഒരു ഏറ്റവും നല്ല ഭിഷഗ്വരനായി ഡോക്ടറായി പേരെടുത്ത ഗലീലിയോ അന്നത്തെ അവരുടെ അനാട്ടമി ഹാളിൽ കാറ്റിലാടുന്ന ഷാൻലിയർ വിളക്കിന്റെ ചലനങ്ങളിൽ നിന്ന് ഓസിലേറ്ററി മോഷൻ
എന്ന സങ്കല്പം സ്വാംശീകരിച്ചു. ഓസിലേറ്ററി മോഷനിൽ ചില നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും അദ്ദേഹം നടത്തി. ഇതിനെ പിന്നീട് 100 വർഷങ്ങൾക്ക് ശേഷം 1681 ഒക്കെ ആയപ്പോഴേക്ക് ക്രിസ്ത്യൻ ഹ്യൂജൻസ് എന്ന ഗണിതജ്ഞൻ കൂടുതൽ ശാസ്ത്രീയമായി വിശദീകരിക്കുകയും ചെയ്തു. തെർമോമീറ്ററിന്റെ പഴയ രൂപമായ തെർമോസ്കോപ്പും ഹൈഡ്രോസ്റ്റാറ്റിക് ഫോഴ്സുകളെ ഗണിതപരമായി നിർവചിക്കുന്ന ഗണിത ഭൗതിക ശാസ്ത്ര ബന്ധങ്ങളും പിന്നീട് പഠിച്ച ഗലീലിയോ ഗണിതത്തിന്റെ വഴിയിലൂടെ, ജ്യാമിതിയുടെ വഴിയിലൂടെ തന്റെ യാത്ര തുടരുകയും ചെയ്തു. അതിനോടകം വൈദ്യശാസ്ത്ര പഠനത്തിൽ നിന്നും വൈദ്യരംഗത്തു നിന്നും പിന്മാറിയ ഗലീലിയോ ഗണിതത്തിന്റെ വഴികളിലേക്ക് കൂടുതൽ സഞ്ചരിച്ചു. കെപ്ലറുടെ പേരിൽ നടത്തപ്പെട്ട പഠനങ്ങളുടെ തുടർച്ചയും ചന്ദ്രന്റെ ഉപരിതലത്തിനെ പറ്റി പഠിക്കാൻ ടെലിസ്കോപ്പ് ഉപയോഗിച്ചുള്ള നിരീക്ഷണ പരീക്ഷണ പഠനങ്ങളും ചന്ദ്രന്റെ വൃത്തിക്ഷയങ്ങളും ശുക്രന്റെ വൃത്തിക്ഷയങ്ങളും വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങളും ശനി, നെപ്റ്റ്യൂൺ എന്നിവയുടെ വിശദമായ പഠനവും ഒക്കെ നടത്തിയ ഗലീലിയോ ഒരു ആസ്ട്രോണമർ, ഒരു ഫിസിസിസ്റ്റ്, ഒരു മാത്തമാറ്റീഷ്യൻ, ഒരു എഞ്ചിനീയർ എന്നീ നിലകളിലൊക്കെ പേരെടുക്കുകയും പ്രശസ്തനാവുകയും ചെയ്തു. എന്നാൽ ഗലീലിയോയെ ഏറ്റവും പ്രശസ്തനാക്കിയതും അദ്ദേഹത്തെ ശാസ്ത്രത്തിന്റെ നിറവിൽ പ്രതിഷ്ഠിക്കുന്നതുമായ ഒരു സംഗതി ഇതിനേക്കാളൊക്കെ ഉപരി മറ്റൊന്നായിരുന്നു. സൗരയൂഥത്തിന്റെ മാതൃക ക്രിസ്തുവർഷം 100-ാം വർഷം ടോളമി ഭൂകേന്ദ്രീകൃതമായി ഭൂമിയാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്നും ഭൂമി ഉറച്ചു നിൽക്കുകയാണെന്നും ഭൂമിയെ ചുറ്റിപ്പറ്റിയാണ് മറ്റു ഗ്രഹങ്ങളൊക്കെ കറങ്ങുന്നതെന്നും ഭൂമി സ്ഥിര സ്വഭാവമുള്ള ഒന്നാണെന്നും സ്ഥാപിച്ചു. ടോളമിയുടെ ആ സൗരയൂഥ മാതൃക, അതായത് ഭൂമി കേന്ദ്രത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും സൂര്യൻ ഉൾപ്പെടെയുള്ള മറ്റ് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം ഭൂമിയെ ചുറ്റിക്കറങ്ങി സഞ്ചരിക്കുകയാണെന്നും അതുകൊണ്ടാണ് രാപകലുകൾ ഉണ്ടാകുന്നതെന്നും ഋതുഭേദങ്ങൾ ഉണ്ടാകുന്നതെന്നും സ്ഥാപിച്ച ടോളമിയുടെ സൗരയൂഥ മാതൃക ഏതാണ്ട് 14 നൂറ്റാണ്ടുകൾ ലോകം പിന്തുടർന്നു. 1473 ജനിച്ച കോപ്പർനിക്കസ് ആണ് ഇതിനൊരു വകഭേദം കൊണ്ടുവന്ന് ഭൂമിയല്ല സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് സ്ഥാപിച്ചത്. എന്നാൽ കോപ്പർനിക്കസിന്റെ ആ സിദ്ധാന്തത്തിന് 14 നൂറ്റാണ്ടുകൾ നീണ്ട ടോളമിയുടെ സിദ്ധാന്തങ്ങളെ മറികടക്കാൻ ആവശ്യമായ പിൻബലം, പിന്തുണ ഒരു ഭാഗത്തു നിന്നും ലഭിച്ചില്ല. അതിനോടകം ടോളമിയുടെ സിദ്ധാന്തത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ലോകം മതത്തിനെ കൂടെ ഈ സിദ്ധാന്തത്തിലും ഈ സങ്കല്പങ്ങളിലും വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചതോടെ ഭൂകേന്ദ്രീകൃതമായ സൗരയൂഥ മാതൃക അക്കാലത്ത് നിലവിൽ വന്ന, അക്കാലത്ത് റോമിൽ സ്ഥാപിതമായ ക്രിസ്തു മതത്തിന്റെ പിന്തുണയോടുകൂടെ കൂടുതൽ ശക്തി ആർജിച്ചു. കോപ്പർനിക്കസ് 1494 സ്ഥാപിച്ച ഈ സൂര്യകേന്ദ്രീകൃതമായ സൗരയൂഥ മാതൃക ആളുകൾ അത്ര ചെവിക്കൊണ്ടില്ല. ഇതിനെ തുടർന്ന് 1570 ആയപ്പോഴേക്ക്, 1570 കാലങ്ങളിലൊക്കെ ആയപ്പോഴത്തേക്ക് കൈക്കോ ബ്രാഹി എന്ന ഫിസിസിസ്റ്റ്, എന്ന അസ്ട്രോണമർ, എന്ന അസ്ട്രോളജിസ്റ്റ് ഭൂകേന്ദ്രീകൃതവും സൂര്യകേന്ദ്രീകൃതവുമായ ഒരു സൗരയൂഥ മാതൃകയുടെ മിശ്രണം അവതരിപ്പിച്ചു. അതായത് ഭൂമി ഉറച്ചു നിൽക്കുകയാണെന്നും ഭൂമിയെ സൂര്യൻ ചുറ്റിക്കറങ്ങുകയാണെന്നും മറ്റു ഗ്രഹങ്ങളൊക്കെ സൂര്യനെ ചുറ്റിക്കറങ്ങുകയാണെന്നും ഇത് രണ്ടും കൂടി ചേർത്തുകൊണ്ടുള്ള ഭൂകേന്ദ്രീകൃതവും സൂര്യകേന്ദ്രീകൃതവുമായ പ്രപഞ്ച മാതൃക സൗരയൂഥ മാതൃക അവതരിപ്പിച്ചു. എന്നാൽ 1616 ഗലീലിയോ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തങ്ങളെ പിന്താങ്ങുകയും കോപ്പർനിക്കസിന്റെ സൗരയൂഥ മാതൃകയ്ക്ക് കൂടുതൽ പ്രചാരം കിട്ടുന്നതിനാവശ്യമായ ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അതുവരെ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ചില സിദ്ധാന്തങ്ങളെയും സങ്കല്പങ്ങളെയും കോപ്പർനിക്കസും ഗലീലിയോയും വെല്ലുവിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയ മതലോകം 1616 കോപ്പർനിക്കസിന്റെ സിദ്ധാന്തങ്ങളെ നിരോധിച്ചു. ഇതിനെ തുടർന്ന് ഈ പാതയിൽ മുന്നേറിയ ഗലീലിയോ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തങ്ങളെ പ്രചരിപ്പിക്കുന്നതിനാവശ്യമായ പഠനങ്ങൾ നടത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഗലീലിയോ മത
നേതാക്കന്മാരുടെ കണ്ണിലെ കരടായി മാറി. 1632 ഡയലോഗ് എന്ന തന്റെ വിഖ്യാത ഗ്രന്ഥത്തിലൂടെ ടോളമിയുടെയും കോപ്പർണിക്കസിന്റെയും സൗരയുദ്ധ മാതൃകകളെ ഗലീലിയോ വിശകലനം ചെയ്തു. അതിനെ തുടർന്ന് ടോളമിയുടെ ഭൂകേന്ദ്രീകൃതമായ സൗരയുദ്ധ മാതൃക നിലനിൽക്കില്ല എന്നതിന്റെ ശാസ്ത്രീയ വിശദീകരണവും കോപ്പർണിക്കസിന്റെ സൂര്യകേന്ദ്രീകൃതമായ സൗരയുദ്ധ മാതൃക നിലനിൽക്കും എന്നുള്ളതിന്റെ ശാസ്ത്രീയ വിശദീകരണവും ഗണിതശാസ്ത്രപരമായി ഗലീലിയോ പ്രചരിപ്പിച്ചു. ഇതിനെ തുടർന്ന് ഗലീലിയോയെ കുറ്റവിചാരണയ്ക്ക് വിധേയരാക്കണം എന്ന ആവശ്യം മത നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉയരുകയും ഭാഗ്യമെന്നോണം അക്കാലത്ത് നിലവിലിരുന്ന റോമൻ ഇൻക്വിസിഷന്റെ ഭാഗമായി നിലനിന്നിരുന്ന കുറ്റ ശിക്ഷാരീതികളായ ജീവനോടെ ചുട്ടുകൊല്ലുക, കല്ലെറിഞ്ഞു കൊല്ലുക, ജീവനോടെ തുലിയിരിച്ചു കൊല്ലുക, മുള്ളുകൾ നിറഞ്ഞ മുള്ളാണികൾ നിറഞ്ഞ വീപ്പയിലൂടെ കയറ്റി ഉരുട്ടുക, ക്രൂശിൽ തറയ്ക്കുക എന്നീ പ്രാകൃത ശിക്ഷാവിധികളൊന്നും നേരിടാതെ ഗലീലിയോ വീട്ടുതടങ്കലിലായി രക്ഷപ്പെട്ടു. അതിന് കാരണം ഗലീലിയോയുടെ സുഹൃത്തായ അർബൻ പോപ്പ് എട്ടാമൻ 1632 അധികാരത്തിലെത്തി എന്നുള്ളതായിരുന്നു. ഇതിനെ തുടർന്ന് ഏതാണ്ട് ഒരു 16 വർഷത്തോളം ഗലീലിയോ വീട്ടുതടങ്കലിലായി. അതിനെ തുടർന്ന് എന്നിട്ടും നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തനിക്ക് ശരിയല്ലാത്ത ഒന്നിനെയും സ്വീകരിക്കാതിരിക്കുക എന്ന ദൃഢനിശ്ചയത്തിൽ ഉറച്ചിരുന്ന ഗലീലിയോ 1644-45 കാലമായപ്പോഴത്തേക്ക് തന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന കോപ്പർണിക്കസിന്റെ സൗരയുദ്ധ മാതൃകയെ കൂടുതൽ ശാസ്ത്രീയമായി പഠിച്ച് അതാണ് ശരി എന്ന് സ്ഥാപിക്കാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് ഗലീലിയോ വീട്ടുതടങ്കലിലായി. ഗലീലിയോ ശിക്ഷിക്കപ്പെട്ടു. ഗലീലിയോയുടെ താൻ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ സുഹൃത്തായ അർബൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഗലീലിയോ തെറ്റ് ഏറ്റുപറഞ്ഞു എന്നാണ് ഒരു കഥ. ഭൂമി സ്ഥിരമായി നിൽക്കുന്നുവെന്നും സൂര്യൻ ഭൂമിയെ ചുറ്റിക്കറങ്ങുന്നുവെന്നും ഏറ്റുപറഞ്ഞതിനു ശേഷം ഗലീലിയോ വളരെ പെതുക്കെ പറഞ്ഞു, അത്രേ അങ്ങനെയായാലും ഭൂമി സൂര്യനെ ചുറ്റിക്കറങ്ങുക തന്നെ ചെയ്യും. അങ്ങനെ ഭൂമിയാണ് സൂര്യനെ ചുറ്റിക്കറങ്ങുന്നതെന്നുള്ള തന്റെ വിശ്വാസത്തിനെ വളരെ പെതുക്കെയാണെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ് സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ഗലീലിയോയെ വീട്ടുതടങ്കലിലാക്കി. വീട്ടുതടങ്കലിൽ നിന്ന് പിന്നീട് അദ്ദേഹം വളരെ താമസിക്കുന്നതിന് മുമ്പ് 1642 ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ഒരു പക്ഷേ ഗലീലിയോയ്ക്കും അക്കാലം വരെ തുടർന്നു വന്ന ആളുകൾ തുടർന്നു വന്ന ടോളമിയുടെ സിദ്ധാന്തങ്ങളെ സ്വീകരിച്ച് മിണ്ടാതെ ഭൂമി തന്നെയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം, ബാക്കിയെല്ലാം ഭൂമിയെ ചുറ്റിക്കറങ്ങുകയാണ് എന്ന് പറഞ്ഞ് സമ്മതിച്ച് പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഗലീലിയോ ചെയ്യാതിരുന്നതാണ് ലോകത്തിന്റെ മുൻപിൽ ആധുനിക ശാസ്ത്രത്തിന്റെ വഴി തുറക്കുന്നതിന് കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് തന്നെ ആധുനിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് ഗലീലിയോയെ വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പിന്തുടർന്ന് വന്ന അനേകം മഹാരഥന്മാർക്ക്, ഐസക് ന്യൂട്ടൺ ഉൾപ്പെടെയുള്ള മറ്റാളുകൾക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും വിശാലമായ പാതയൊരുക്കിയ ഗലീലിയോ എക്കാലവും ആധുനിക ശാസ്ത്രത്തിന്റെ മുഖ്യ വഴിത്താരയിൽ തന്നെ ഒറ്റ നക്ഷത്രമായി തിളങ്ങി നിൽക്കുന്നു എന്ന് പറയാം. എന്തായാലും ഗലീലിയോയോട് അന്ന് മതലോകം ചെയ്തത് തെറ്റായിപ്പോയി എന്ന് 1992 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സമ്മതിച്ച് ഗലീലിയോയെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. ഒരു പക്ഷേ വളരെ കൗതുകകരവും രസാവഹവുമായ ഒരു കാര്യം എന്ന നിലയിൽ, ഒരു കാലത്ത് ലോകം മുഴുവൻ എതിർക്കുകയും ലോകം മുഴുവൻ നികൃഷ്ടനെന്ന് കാണുകയും ചെയ്ത ഗലീലിയോയെ ഈ ഒരു പ്രഭാഷണ പരമ്പരയിൽ മുഖ്യ പുരുഷനായി കാണുകയും ആദരിക്കാൻ ഇടവരികയും ചെയ്തത് ഒരുപക്ഷെ കാലം കാത്തുവെക്കുന്ന മഹാകാവ്യനീതിയുടെ ഭാഗമാണെന്ന് ആലോചിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഗലീലിയോ ഏതൊക്കെ വിഷയങ്ങളിൽ പ്രാഗൽഭ്യമുള്ള ആളായിരുന്നുവോ, ഗലീലിയോ തൊട്ട വിഷയങ്ങളിൽ നിന്ന് മറ്റു വിഷയങ്ങളിലേക്ക് കയറിപ്പോകുന്ന തരത്തിൽ പടവുകൾ നിർമ്മിക്കുകയും ഒരു ശാസ്ത്രശാഖയുമായി മറ്റു ശാസ്ത്രശാഖയ്ക്കുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യുന്നതിൽ ഗണ്യമായ പങ്കുവഹിച്ചതുപോലെ, ആധുനിക ഗണിത ശാസ്ത്ര മേഖലയിൽ ഗ്രാഫ് തിയറി എന്ന വിഷയവും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഒരുപോലെ പടർന്നു കയറി തന്റെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 1736 ഓയിലറുടെ കോണിക്സ്ബർഗ് ബ്രിഡ്ജ് പ്രോബ്ലത്തിലൂടെ പിറന്നു വീണ ഗ്രാഫ് തിയറി എന്ന നവീന ശാസ്ത്രശാഖ ഇന്ന് ചെന്നെത്താത്ത മേഖലകളില്ല.
അത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യത്തിലായാലും സിനിമ കാണുന്ന കാര്യത്തിലായാലും മറ്റെല്ലാ വിഷയങ്ങളിലായാലും അത് ജനറ്റിക്സിലായിക്കോട്ടെ ഫിസിക്സിലായിക്കോട്ടെ കെമിസ്ട്രിയിലായിക്കോട്ടെ മറ്റേത് വിഷയങ്ങളിലായാലും ഒരു വിഷയത്തിൽ നിന്ന് തീർന്നു എന്ന് തോന്നുന്നിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പടർന്നു കയറുന്ന ബന്ധങ്ങൾ ഗ്രാഫ് തിയറി സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഗലീലിയോയെ ഓർക്കുന്ന ഗലീലിയോയുടെ 378-ാമത് ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ വർഷം ആചരിക്കുന്ന ഈ വർഷം ഗ്രാഫ് തിയറിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഈ ലെക്ചർ സീരീസിൽ ഗ്രാഫ് തിയറി എന്ന് പറഞ്ഞത് ഒരു വിഷയമായി കടന്നു വരുമ്പോൾ ഗലീലിയോയും ഗ്രാഫ് തിയറിയും തമ്മിൽ ഈ പ്രവർത്തന മേഖലകളിലെ സാദൃശ്യം കൊണ്ടും സമാനത കൊണ്ടും ഒരു ബന്ധം ഉണ്ടാകുന്നു എന്നതുകൂടെ സാന്ദർഭികമായി ഓർത്തുകൊള്ളട്ടെ. അങ്ങനെ പിന്നീട് വന്ന വലിയ ചിന്തകർക്കും വലിയ ശാസ്ത്രകാരന്മാർക്കും ചിന്തയുടെയും യുക്തിയുടെയും പടവുകൾ തുറന്നിട്ട ഗലീലിയോയെ ആദരവോടെ ഓർമ്മിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് ഡോക്ടർ അപർണ ലക്ഷ്മണനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം. Thank you, sir. We are extremely privileged to have Dr. Abarna Lakshmanan, Assistant Professor, Department of Mathematics, CUSAT, as her today's resource person. She passed MSc Mathematics from Cochin University of Science and Technology with first rank and did her PhD at Cochin University of Science and Technology in 2009. And she earned Kerala State Young Scientist Award in 2012. With immense pleasure, I welcome you, ma'am, for the lecture on the topic Application of Graph Theory in Day-to-Day Life. Good morning to all of you. First of all, let me thank Dr. Indulal Gopalapillai, my academic brother, Ms. Deena, the coordinator of today's webinar, for inviting me to this lecture series. I take it as a privilege, and this one is indeed special for me as this is going to be the first lecture in my new designation as assistant professor of Cochin University of Science and Technology. Without delay, let me start my presentation. So the title of my today's presentation is Application of Graph Theory in Day-to-Day Life. ഒരു മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ പറയാവുന്ന ഒരു ഒരു കവർ ചെയ്യാവുന്ന ഒരു ഏരിയ അല്ല, എന്നാലും ഒരു ഐഡിയ. ജസ്റ്റ് ഇത് വെറുതെ അല്ല, നിങ്ങൾ ഇതൊക്കെ പഠിക്കുന്നത് വെറുതെ അല്ല, ഇതിന് ആപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ള ഒരു ഫീൽ തരിക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ടോക്കിന്റെ ഉദ്ദേശം. അത് ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ആർ യു അഫ്രൈഡ് ഓഫ് എ ഗോസ്റ്റ്? ചാറ്റ് ബോക്സ് യൂസ് ചെയ്യാം കേട്ടോ. പ്രേതത്തിന് പേടിയുണ്ടോ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ലേ, പേടിയുണ്ടോ? യെസ്, കുറച്ച് നോ, യെസ് യെസ് നോ യെസ്. ഓക്കെ, അങ്ങനെ ഉത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലോണം പേടിയുള്ളവരുണ്ട്, കുറച്ച് പേടിയുള്ളവരുണ്ട്, ഒട്ടും പേടിയില്ലാത്തവരുണ്ട്. എന്തുകൊണ്ടാണ്, എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാ പേടിക്കാത്തത്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. പേടിയുള്ള ആൾക്കാർക്ക് എന്തുകൊണ്ടാ പേടി? എപ്പം മുതലാണ് നിങ്ങൾ പേടിച്ചു തുടങ്ങിയത്? അതൊക്കെ ചാറ്റ് ബോക്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് പറയണമെങ്കിൽ പറയാം. നോ ഗോസ്റ്റ് ഇസ് ദേർ, അതുകൊണ്ടാണ് പേടിയില്ലാത്തത് അല്ലെ? ഗോസ്റ്റ് ഇല്ല അതുകൊണ്ട് പേടിയില്ലാത്തതെന്ന് റെസ്പോൺസ് വന്നിട്ടുണ്ട്. അല്ലാതെ ഗസ് പറഞ്ഞവരുണ്ട്, കുറച്ച് പേടിയില്ലാവരുണ്ട്. സിനിമ കണ്ട് പേടി വന്നതാ? സിനിമ ശരിക്കും നമ്മൾ പേടിപ്പിക്കുന്ന
ഒരു ഏരിയ തന്നെയാണ്. സിനിമ കണ്ടുകഴിയുമ്പോൾ യഥാർത്ഥ ഒരു ഗോസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവല്ലേ ഇരിക്കുന്ന സ്റ്റോറീസ് കഥകളിലൂടെ. അത് ഒരു സങ്കല്പം ആണേ, അതൊരു സങ്കല്പമാണ്. ഹൊറർ മൂവീസിൽ നിന്നാണ് പേടിച്ചത്. സിനിമ കണ്ടതാണ് മിക്കവാറും അധികം പേരും സിനിമ പേടിച്ചതാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തില് സിനിമ കണ്ട് പേടിക്കുന്നതിനേക്കാൾ കൂടുതൽ അവസരം കഥ കേട്ട് പേടിക്കാനുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ബാല്യങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് സിനിമ കണ്ട് പേടിക്കേണ്ടി വന്നത്. ഞങ്ങൾക്ക് കഥ കേട്ട് തന്നെ പേടിച്ചിട്ടുള്ളതാണ്. രാത്രി ഇങ്ങനെ ഉറങ്ങാനൊക്കെ കിടക്കുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോ ചില പ്രേതകഥയൊക്കെ ആയിരിക്കും പറഞ്ഞു തരുന്നത്. തന്നു കഴിയുമ്പോ ഈ കട്ടിലിന്റെ അടിയിൽ നിന്ന് ഒരു കൈ കയറി വരുന്നുണ്ടോ എന്നൊക്കെ ഒരു സംശയം തോന്നും. ആ കൈ നമ്മൾ പിടിക്കാതിരിക്കാൻ വേണ്ടി പുറത്ത് തലവഴി മൂടി കുറച്ച് കിടന്ന് ഉറങ്ങാം. അങ്ങനെ ഉള്ള ഒരു ബാല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോ സിനിമ കണ്ട് പേടിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, ആർ യു അഫ്രൈഡ് ഓഫ് മാത്സ്? മാത്സ് പേടിയുണ്ടോ? മാത്സ് ഇഷ്ടമാണോ പേടിയാണോ? നോ, ബാക്കിയുള്ളവർ ആലോചിക്കാൻ തോന്നുന്നു. മാത്സ് പേടിക്കണോ വേണ്ടേ? നോ. ഈ ഗ്രൂപ്പ് ബി എസ് സി എം എസ് സി കൂടുതൽ പേരും എം എസ് സി കാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ബി എസ് സി ഫൈനൽ ഇയേഴ്സ് എങ്കിലും ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും നോ പറയുന്നതിന് വലിയ അത്ഭുതമില്ല. ഇടയിൽ ഒരു ലിറ്റിൽ ബിറ്റ് വന്നിട്ടുണ്ട്, ചെറുതായിട്ട് പേടിയുണ്ടെന്ന്. ഇറ്റ്സ് എ ലാംഗ്വേജ്, എം എസ് സി ഫസ്റ്റ് ഇയർ ആണ്. ഓക്കെ, മാത്സ് പേടിയുള്ള കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാത്സ് പേടിയാണെന്ന് പറയുന്നവരെ അതുണ്ടാവും അല്ലേ? അങ്ങനെയുള്ളവർ കണ്ടിട്ടേയില്ല. കുറച്ചുകൂടി ഇറങ്ങി ഇന്ററാക്ട് ചെയ്യണം, അതാണ് എന്റെ ഒരു എക്സ്പീരിയൻസ്. യെസ്, ഓക്കെ, യെസ് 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 യാ യാ യെസ് ഹാസ് സീൻ മാൻ. ഓക്കെ, എന്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചുകഴിഞ്ഞാല്, നമ്മളിപ്പോ പുതിയതായിട്ട് ആരെങ്കിലും പരിചയപ്പെടുന്ന ഒരു സാഹചര്യം, മാത്സ് എന്നുള്ള ഒരു മാത്സ് പ്രൊഫസർ എന്നുള്ള രീതിയിലല്ല, അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ഇപ്പൊ ഒരു മാരേജ് ഫംഗ്ഷൻ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാവാം, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുമ്പോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടീച്ചറാണ്, എന്ത് ടീച്ചറാണ് മാത്സ് എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ ഒരു ചേച്ചില എന്നൊരു സംഭവം വരും. അയ്യോ, മാത്സ് ടീച്ചറാണ്. അപ്പൊ അത് കഴിഞ്ഞ് കൂട്ടി ചോദിച്ചാൽ പി എച്ച് ഡി ആണ് മാത്സിൽ നിന്ന് കേട്ട ഉടനെ ഇത് സംസാരിക്കാൻ കൊള്ളാത്ത കാറ്റഗറിയിൽപ്പെട്ട ആളാണെന്ന് തീരുമാനം. പൊതുവെ നമ്മുടെ സമൂഹത്തില് മാത്സിനോട് ഒരു ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു അവേർഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാണ് ആൾക്കാർ മാത്സിനെ ഇത്രയധികം പേടിക്കുന്നത്? നമ്മളൊന്നുമല്ല, നമ്മളൊക്കെ മാത്സ് ഇഷ്ടമുള്ളവരാണ്. അതുകൊണ്ട് ബി എസ് സിയും എം എസ് സിയും മാത്സ് ഒക്കെ പഠിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്കൊക്കെ മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇൻ ജനറൽ ഒരു 50% പോപ്പുലേഷൻ എങ്കിലും മാത്സിനെ പേടിയോടെ കാണുന്നവരാണ്. സ്കൂളിൽ പഠിപ്പിച്ച സാറന്മാരെ പേടിയായിട്ടാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ തമാശയായിട്ട് പല സിനിമകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് അല്ലെ. എന്തായിരിക്കും മാത്സിനെ കുറിച്ചുള്ള ചില കോമൺ വ്യൂസ്? മാത്സ് ബുദ്ധിമുട്ടാണ്, മാത്സ് ഹാർഡ്, മാത്സ് ബോറിംഗ്, ഭയങ്കര ബോറാണ്. യെസ്, അരുൺ എന്തെങ്കിലും പറയാൻ വന്നതാണോ? അറിയാതെ അൺമ്യൂട്ട് ആയതാണ് തോന്നുന്നു. Maths has got nothing to do with real life. All mathematicians are mad. But maths is important. ഇതാണ് പൊതുവെ ആൾക്കാരുടെ ഒരു വ്യൂ. എന്തെങ്കിലും ഒരു സംഭവം മോശമായാൽ, നിങ്ങളിപ്പോ ഒരു കല്യാണത്തിന് പോയി, ഒരു സദ്യ ഉണ്ടോ അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു സദ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ കോമൺ ആയിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു ഉത്തരമാണ്, ഓ അത് കണക്കായിരുന്നു. അതെന്തായി കണക്കായിരുന്നു? സദ്യ ഇങ്ങനെ കണക്കായത്? അവിടെ നമ്മള് കൊള്ളില്ലായിരുന്നു എന്നുള്ള മീനിങ്ങിലാണ് കണക്ക എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കണം അല്ലെ. അത് കെമിസ്ട്രി ആയിരുന്നോ ഫിസിക്സ് ആയിരുന്നോന്നോ ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. എന്നാൽ സദ്യയുടെ ഐറ്റംസിനൊക്കെ സുവോളജി ബോട്ടണിയൊക്കെ ആയിട്ട് കൂടുതൽ ബന്ധമുണ്ട് അല്ലെ. എന്നാൽ സുവോളജി ആയിരുന്നു ബോട്ടണി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുവിടെ ആരും പറയാറില്ല. കണക്കായിരുന്നു എന്നാണ് പറയാം. ഒരു എക്സാം എഴുതി, ഇംഗ്ലീഷ് എക്സാം ആയിരിക്കും, ഇംഗ്ലീഷ് എക്സാം എഴുതി വീട്ടിലെത്തി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ടഫ് ആയിരുന്നുവെങ്കിൽ ആൻസർ കണക്കായിരുന്നു എന്നാണ്. എന്താ കാരണം? വളരെ കുട്ടിക്കാലം മുതൽ തന്നെ നമ്മൾ അറിയാതെ തന്നെ കുട്ടികളുടെ മനസ്സിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാണ്, മാത്സ് ബുദ്ധിമുട്ടാണ്.
കൊള്ളില്ല എന്നുള്ളതിനോട് അസോസിയേറ്റ് ചെയ്താണ് കണക്ക് എന്നുള്ള വാക്ക് നമ്മുടെ ബ്രെയിനിൽ പതിയുന്നത്. ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഒരു എന്താ പറയാ മാത്തമാറ്റിക്സിന്റെ ഒരുപാട് സംഗതികളുള്ള സ്ഥലമാണ് ബ്രെയിൻ. ബ്രെയിനുടനെ നമ്മളൊരു പക്ഷെ ശ്രദ്ധിക്കുന്നേ ഉണ്ടാവില്ല, നമ്മളിപ്പോ കുട്ടിക്കാലം മുതലേ കേട്ട് വരുന്നതാണ് കണക്കാണ് കണക്കാണ് എന്ന് പറഞ്ഞാൽ അത് കൊള്ളൂല എന്നുള്ളത് നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ട് വരുന്നതാണ്. നമ്മളൊരു പക്ഷെ മാത്തമാറ്റിക്സിനെ കൊള്ളില്ല എന്നുള്ളതിനോട് അസോസിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷേ ഈ സ്റ്റേറ്റ്മെന്റ് പോകുമ്പോ ബ്രെയിനാണ് ഭയങ്കര ബ്രില്യന്റ് ആണ്, ബ്രെയിൻ ഉടനെ അസോസിയേറ്റ് ചെയ്യും മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കണക്ക് കൊള്ളില്ല എന്നാണ് മീനിങ്. ഓക്കെ, ഈ എന്തിരൻ സിനിമയില് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, എന്തിരൻ പുതിയ വാക്കുകൾ പഠിക്കുമ്പോൾ ആ സെയിം വാക്ക് തന്നെ നമ്മൾ ആ പ്രൊനൗൺസിയേഷന്റെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന സൗണ്ട് മോഡുലേഷൻ അനുസരിച്ച് ഓപ്പോസിറ്റ് മീനിങ്ങിലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ എന്തിരൻ ഒരു യന്ത്രമാണ്, ഒരു മെഷീനാണ് അല്ലെ, അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് ഓപ്പോസിറ്റ് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മീനിങ് ഒരേ വേർഡിന് ഉപയോഗിക്കാൻ പറ്റില്ല, പാടില്ല എന്നുള്ളതാണ്. അതേപോലെ ഒരു മെഷീനാണ് നമ്മുടെ ബ്രെയിൻ. ആ മെഷീൻ വളരെ ലോജിക്കലായിട്ട് വളരെ മാത്തമാറ്റിക്കലായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ്. ബൈ ഡിഫോൾട്ട് കുട്ടിക്കാലം മുതലേ തന്നെ കണക്കാണ് കണക്കാണ് എന്ന് കേട്ട് വളരുന്ന കുട്ടി കണക്ക് ബുദ്ധിമുട്ടാണ് കണക്ക് കൊള്ളില്ല എന്ന് അങ്ങടെ മനസ്സിൽ തീരുമാനിക്കുകയാണ്. ആ കുട്ടി പോലും അറിയുന്നില്ല. ഒരു പക്ഷെ ഇതായിരിക്കും ഒരു 50% പോപ്പുലേഷൻ മാത്തമാറ്റിക്സിനെ പേടിയോടെ കാണുന്നതിനുള്ള ഒരു കാരണം. പിന്നെ ഒരുപാട് പേര് വളരെ പ്രത്യേകിച്ച് സിനിമാ താരങ്ങളൊക്കെ കോമഡി ആയിട്ട് പറയുന്നത് ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളതാണ്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ കുറെ കാര്യങ്ങളൊക്കെ ആൽഫ ബീറ്റ ഗാമ കുറെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, എന്താ ഇതിന്റെ ഉപയോഗം എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആ അത് തീറ്റ മാത്രമുണ്ട് കൊള്ളാവുന്ന ഒരു സംഭവം. ഇത് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് റിയൽ ലൈഫില് മാത്സിന്റെ ആപ്ലിക്കേഷൻസ് അറിയാതെ പോകുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആപ്ലിക്കേഷൻ സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് ഇതൊക്കെ ആവശ്യമുണ്ട് ഇതൊക്കെ വെറുതെ അല്ല എന്ന് ഒരു ഒരു എന്താ പറയുക ഒരു ഇംപ്രഷൻ തരാൻ മാത്രമേ പറ്റുള്ളൂ, അല്ലാതെ എല്ലാ ആപ്ലിക്കേഷനും കവർ ചെയ്യാൻ ഓൾമോസ്റ്റ് ഇംപോസിബിൾ. നമ്മുടെ ആകെയാണ് സമയമുള്ളത്, ആ സമയം കൊണ്ട് ഇംപോസിബിൾ എല്ലാ ആപ്ലിക്കേഷൻസും നടക്കില്ല. എങ്കിലും ജസ്റ്റ് ഈ മാക്സിമം ഉപയോഗം എന്ന് ചോദിക്കുന്നവരോട് ഉത്തരം പറയാൻ നിങ്ങൾ എന്താ പറയാ പ്രാപ്തരാകണം. യു ആർ ബോൺ ടു, നിങ്ങൾ മാത്സ് സ്റ്റുഡൻസ് ആണ്, അപ്പൊ നിങ്ങൾ എന്താണ് ഈ മാത്സ് പഠിച്ച ഗുണമെന്ന് ചോദിച്ചാൽ ആൻസർ പറയാൻ എക്യുപ്ഡ് ആവാം. മാത്തമാറ്റിക്സ് ആൻഡ് ആപ്ലിക്കേഷൻ എഞ്ചിനീയറിംഗിലുണ്ട്, മെഡിക്കൽ ഫീൽഡിലുണ്ട്, ആർക്കിടെക്ചറിലുണ്ട്, ബാങ്കിങ്ങിലുണ്ട്, എക്കണോമിക്സിലുണ്ട്, ഫോറൻസിക്കിലുണ്ട്, കെമിസ്ട്രിയിലുണ്ട്, ഫിസിക്സിലുണ്ട്, സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസ് ഉണ്ട്, എവിടെ ഇല്ലാത്ത എല്ലാ സ്ഥലത്തും മാത്തമാറ്റിക്സിന് ആപ്ലിക്കേഷൻ. ഇഷ്ടംപോലെ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇന്റഗ്രേറ്റഡ് കോഴ്സസ് ഉണ്ട്, അല്ലാണ്ട് സ്പെഷ്യലൈസ്ഡ് കോഴ്സസ് ഉണ്ട്. ഏത് കോഴ്സ് നോക്കിയാലും മാത്തമാറ്റിക്സിന്റെ ഒരു ഫൗണ്ടേഷൻ അവിടെ അത്യാവശ്യമാണ്. മാത്സ് ഇല്ലാതെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സെന്റ് സേവിയേഴ്സ് കോളേജിലാണ്. സെന്റ് സേവിയേഴ്സ് കോളേജില് എക്കണോമിക്സിന് കോംപ്ലിമെന്ററി പേപ്പർ ആയിട്ട് മാത്തമാറ്റിക്സ് അവിടെ കമ്പൽസറി പേപ്പറാണ്. ഹിസ്റ്ററി എന്നുള്ള ഓപ്ഷൻ ഇല്ല, മാത്സ് കമ്പൽസറിയാണ്. എക്കണോമിക്സിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ 10th ക്ലാസ് എടുക്കും, മാത്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തേർഡ് ഗ്രൂപ്പ് എടുത്ത ആൾക്കാരാണ്. ആ ഒരു എങ്ങനെയെങ്കിലും മാത്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയവരാണ്, 10 കഴിഞ്ഞ് മാത്സ് അടച്ചു വെച്ചവരാണ്. അവരാണ് അതേ കോളേജിൽ ബി എ എക്കണോമിക്സിൽ വന്ന് ചേരുമ്പോഴേ അവിടെ വന്നിരിക്കുന്നു ആര്, മാത്സ് ബോർഡ്, മാത്സ് കോസ്റ്റ് അവിടെ പൊങ്ങി വന്നിരിക്കുകയാണ്. പക്ഷെ ഇതേ കുട്ടികള് അത് കഴിഞ്ഞ് എം എക്ക് പോകുമ്പോ അല്ലെങ്കിൽ ഫൈനൽ ഇയർ ബി എയിൽ എത്തുമ്പോ മാക്രോ എക്കണോമിക്സ് ഒക്കെ പഠിക്കുമ്പോൾ ഇവിടെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരത് പലപ്പോഴും റിയലൈസ് ചെയ്യാറില്ല. കാരണം ആ ക്ലാസ്സിൽ എല്ലാവരും തന്നെ കോംപ്ലിമെന്ററി മാത്സ് പഠിച്ചു വന്നിട്ടുള്ളവരാണ്. എം എക്ക് അടുത്ത ലെവൽ വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരവിടെ സ്റ്റാർസ് ആണ്. കാരണം എം എക്ക് വരുന്ന പേപ്പറുകളിൽ, എക്കണോമിക്സിന് എം എക്ക് വരുന്ന പേപ്പറുകളിൽ പലതും മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ, പലതും ചെയ്യാൻ പറ്റണമെങ്കിൽ മാത്തമാറ്റിക്സിന് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ വേണം. സോ എക്കണോമിക്സിൽ പോയാൽ അവിടെയും ഉണ്ട് മാത്തമാറ്റിക്സ്. ഏത് ഫീൽഡ് നിങ്ങൾ എടുത്താലും അവിടെ മാത്സിന്റെ ഒരു ആപ്ലിക്കേഷൻ. ലിറ്ററേച്ചറിൽ പോയാൽ അവിടെ ഉണ്ട്, ആർട്സിൽ പോയാൽ അവിടെ ഉണ്ട്. സിമെട്രി മാത്തമാറ്റിക്സ് ആണ് അല്ലെ, സിമെട്രി ഇല്ലാതെ ഒരു സൃഷ്ടി ഉണ്ടാവുമോ, അതിന് ഭംഗി ഉണ്ടാവില്ല. ഓക്കെ, ഇപ്പൊ ഒരു പോയം എഴുതാണെന്ന് വെച്ചോളൂ, അതിനെന്തുണ്ട്, വൃത്തമൊക്കെ ഉണ്ട് അല്ലെ, അതെന്താണ്, മാത്തമാറ്റിക്സ് ആണ്. നിങ്ങൾ ഡാൻസ് കളിക്കുകയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ പാട്ട് പാടുകയാണെന്ന് വിചാരിക്കും, താളം വേണം അല്ലെ, എന്താണത്, മാത്തമാറ്റിക്സ് ആണ്. സോ മാത്തമാറ്റിക്സ് ഇസ് നോയിങ്ലി ഓർ അൺനോയിങ്ലി അപ്ലൈഡ് എവ്രിവേർ. ഒരു ചെറിയ ക്രൈം സ്റ്റോറി പറയാം.
ഒരു കള്ളൻ ഒരു ബാങ്ക് റോബറി നടത്തി എസ്കേപ്പ് ചെയ്ത് ഗേറ്റ് വേയിലെ ഒരു കാറ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ കാറിൽ കയറി രക്ഷപ്പെട്ടു. പോലീസ് ഇയാളെ ഫോളോ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ പിടിക്കാൻ പറ്റിയില്ല. അതിനകത്ത് ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ പോലീസിന് ഈ കാറിന്റെ ബാക്ക് നമ്പർ പ്ലേറ്റിന്റെ പിക്ചർ എടുക്കാൻ പറ്റി. അയാൾ കാർ ഓടിച്ച് രക്ഷപ്പെട്ടെങ്കിലും നമ്പർ പ്ലേറ്റിന്റെ ഒരു പിക്ചർ എടുക്കാൻ പറ്റി. പക്ഷേ ബാക്ക് ന്യൂസ് പിക്ചർ ഇതാ ഇങ്ങനെയാണ്. വല്ല കാര്യമുണ്ടോ? വല്ല വായിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു രക്ഷയില്ല അല്ലെ. അപ്പൊ എന്ത് ചെയ്യും? പിക്ചർ യൂസ്ലെസ് ആണ്. പക്ഷേ ഇപ്പോ ഫോറൻസിക് സയൻസ് ആയാലും മറ്റു സ്ഥലങ്ങളിലായാലും മാത്തമാറ്റിക്സിന്റെ സ്ട്രോങ് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട് അല്ലെ. മാത്സിലെ ഇമേജ് പ്രോസസ്സിംഗ് സൈഡില് ഒറിജിനൽ ഇമേജിനെ ബ്ലറിംഗ് ഫംഗ്ഷനിലൂടെ കടത്തിവിട്ടാലാണ് ബ്ലർഡ് ഇമേജ് കിട്ടുന്നത്. ആ ബ്ലറിംഗിന് ഉപയോഗിക്കുന്ന ഇന്റഗ്രൽ ഫോർമുലയാണ്. ഇതേ ഫോർമുലയുടെ റിവേഴ്സ് ചെയ്യാൻ പറ്റും അല്ലെ. ഇതിന്റെ ഇൻവേഴ്സ് ഫോർമുലയാണ് ഇത്. ആ ബ്ലറിംഗ് ഫംഗ്ഷന്റെ ഇൻവേഴ്സ് ഫോർമുലയാണിത്. ആ ഇൻവേഴ്സ് ഫോർമുല നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇതെന്റെ ബ്ലർഡ് ഇമേജ് ആണ്, അതിൽ ഈ ഫംഗ്ഷൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന റിസൾട്ടന്റ് ഇമേജ് ആണ് എച്ച് ഓഫ് എക്സില് ഈ പർട്ടിക്കുലർ ഫോർമുല അപ്ലൈ ചെയ്തു. അപ്പൊ എനിക്ക് എഫ് ഓഫ് എക്സ് കിട്ടി. ആ എഫ് ഓഫ് എക്സിലൂടെ എനിക്ക് കിട്ടിയ ഇമേജ് ആണ്. അപ്പൊ എനിക്ക് കൃത്യമായിട്ട് നമ്പർ പ്ലേറ്റ് വായിക്കാം അല്ലെ. ഇതിന് സോഫ്റ്റ്വെയറുകൾ ഉണ്ട്. ഈ സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ ഈ ബ്ലർഡ് ഇമേജ് ഇൻസേർട്ട് ചെയ്യുന്നു, ക്ലിയർ ചെയ്തിട്ടുള്ള ഇമേജ് തിരിച്ചു കിട്ടുന്നു. ഇതിന്റെ തന്നെ ഇതിപ്പോ ഇത് ഫോറൻസിക് സയൻസിൽ പറഞ്ഞതാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ സ്റ്റുഡിയോസിൽ, പല സ്റ്റുഡിയോസിലും ഇപ്പൊ നിങ്ങൾക്ക് അഡ്വർടൈസ്മെന്റ്സ് കാണാം, പഴയ ഫോട്ടോഗ്രാഫ്സ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് നല്ല ഫ്രഷ് ന്യൂ ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നു. പഴയ ഫോട്ടോസ് പഴയ ആൽബത്തിലൊക്കെ ഇരുന്ന് ഒത്തി ഡാമേജ്ഡ് ആയി പോയ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ. ആ ഡാമേജ്ഡ് ഫോട്ടോഗ്രാഫ്സ് ചെയ്യുന്ന നല്ല ഒറിജിനൽ ഫ്രഷ് ഫോട്ടോഗ്രാഫ്സ് ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള അഡ്വർടൈസ്മെന്റ്സ് നിങ്ങൾക്ക് ചില സ്റ്റുഡിയോസിൽ കാണാം. എന്താണ് അവിടെ ചെയ്യുന്നത്? ബ്ലറിംഗ് ഫംഗ്ഷന്റെ ഇൻവേഴ്സ് ഫംഗ്ഷൻ കണ്ടുപിടിച്ച് ആ ഇൻവേഴ്സ് ഫംഗ്ഷൻ അപ്ലൈ ചെയ്ത് ഇമേജ് ക്ലിയർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ബ്ലറിംഗ് ഫംഗ്ഷനും അതിന്റെ ഇൻവേഴ്സ് കമ്പ്യൂട്ട് ചെയ്യാൻ അറിയാമോ ആർക്കെങ്കിലും? അതറിയില്ല. അത് അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല. പക്ഷേ അതിന് നമ്മൾ സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് ബ്ലറിംഗ് ഫംഗ്ഷനെ ഐഡന്റിഫൈ ചെയ്ത് അതിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് ക്ലിയറർ ആയിട്ടുള്ള ഇമേജ് തരികയാണ് ചെയ്യുന്നത്. ഇതിനെ കൃത്യമായിട്ട് ഒരൊറ്റ ഫംഗ്ഷൻ വെച്ചിട്ടാണോ? അല്ല, പല പോസിബിലിറ്റീസ് നോക്കും, അതനുസരിച്ച് പല ഔട്ട്പുട്ടുകൾ തരും. ആ ഔട്ട്പുട്ടുകളിൽ നിന്ന് നമ്മൾ മാനുവലി ആയിരിക്കും ഏറ്റവും ക്ലിയർ ആയിട്ടുള്ളത്, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ സിലക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ അവിടെ അറിഞ്ഞോ അറിയാതെയോ, ഇമേജ് പ്രോസസ്സിംഗിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എന്താണ് ചെയ്യുന്നത്? മാത്തമാറ്റിക്സ് ആണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഇൻ ജനറൽ മാത്സിന്റെ ആപ്ലിക്കേഷൻ ആണ് പറഞ്ഞാൽ, നമ്മൾ കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് ഗ്രാഫ് തിയറി ആണ് ഇന്ന് ഉദ്ദേശിച്ചത്. ഗ്രാഫ് തിയറിയിലേക്ക് വരാം. ഗ്രാഫ് തിയറിയിലെ വെബിനാറുകൾ ഞാൻ മിക്കവാറും തന്നെ സ്ഥിരമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോബ്ലമാണ് ഓഡ് പാർട്ടി പ്രോബ്ലം. 2019 ഫെബ്രുവരിയിൽ ഞാൻ സെൻട്രൽ ഓഫീസിൽ ഒരു വെബിനാർ ചെയ്തിരുന്നു. വെബിനാർ എന്ന് പറഞ്ഞു പറഞ്ഞപ്പോ അങ്ങനെയായിട്ട് ഒരു സെമിനാറിന് ഞാൻ അവിടെ ഫെബ്രുവരിയിൽ തന്നിരുന്നു. അത് ഒരുപക്ഷെ എന്റെ ലാസ്റ്റ് സെമിനാറാണ്. അതിന് പുറകെയാണ് കൊറോണ വന്ന് നമ്മൾ എല്ലാം അകത്തായി പോയത്. ഇൻഫാക്ട് അത് കഴിഞ്ഞ രണ്ടു ദിവസത്തിനുള്ളിൽ എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു 10 ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയി പോയിരുന്നു. തിരിച്ച് കോളേജിലേക്കൊക്കെ പോയി തുടങ്ങുമ്പോഴേക്കും തന്നെ പിന്നെ കൊറോണ വന്ന് നമ്മൾ കംപ്ലീറ്റ് ലോക്ക്ഡൌണിലേക്ക് പോയി. എന്റെ ലാസ്റ്റ് സെമിനാർ നമ്മുടെ സ്ഥലവും സെൻട്രൽ ഓഫീസ് ആണ്. അവിടെ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അപ്പൊ ഫസ്റ്റ് എം എസ് സി അന്ന് ഉണ്ടായിരുന്നവർ ഇന്നിപ്പോ സെക്കൻഡ് എം എസ് സി ആയിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ഈ ക്വസ്റ്റ്യൻ ഓർമ്മ ഉണ്ടാവും. ഞാൻ ഡിസ്കഷനിലേക്ക് വിടുന്നില്ല, കാരണം അധികം നമുക്ക് ടൈം കൺസ്ട്രെയിൻ നല്ലപോലെ ഉണ്ട്. സോ ക്വസ്റ്റ്യൻ ഇതാണ്: ആൻ ഓട്ട് മാൻ വിഷ് ടു കണ്ടക്ട് ആൻ ഓട്ട് പാർട്ടി ഇൻ വിച്ച് ഓട്ട് നമ്പർ ഓഫ് ഓട്ട് മെൻ പാർട്ടിസിപ്പേറ്റ് ആൻഡ് ഈച്ച് ഓട്ട് മാൻ ഷേക്ക് ഹാൻഡ്സ് വിത്ത് ഓട്ട് നമ്പർ ഓഫ് ഓട്ട് മെൻ. ഇസ് ഇറ്റ് പോസിബിൾ ടു കണ്ടക്ട് സച്ച് ആൻ ഓട്ട് പാർട്ടി? ഇത് സാധാരണ ഡിസ്കഷനിലേക്ക് വിടുമ്പോൾ ഇത് ശരിക്കും ഒരു പസലിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഒരു പസലിംഗ് ഇഫക്റ്റിന് വേണ്ടി ഓട് എന്നുള്ള വാക്ക് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്ത് അനാവശ്യമായി ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓട് എന്നുള്ള വാക്ക് നമ്മുടെ മാത്തമാറ്റീഷ്യൻസിനെ സംബന്ധിച്ച് ഓട് നമ്പർ ഒറ്റ സംഖ്യ അത് ഇമ്പോർട്ടന്റ് ആണ്, അത് ഈ ക്വസ്റ്റ്യനിൽ ഇമ്പോർട്ടന്റ് ആണ്. അതേസമയം ഓട് പാർട്ടി പ്രോബ്ലം അല്ലെങ്കിൽ ഓട് മാൻ എന്നൊക്കെ പറയുന്നിടത്ത് പ്രത്യേകതയുള്ള അല്ലെ, മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ എന്നുള്ള മീനിങ്ങിലാണ് ഓട് എന്നുള്ള വാക്ക് നമ്മളോട് ഉപയോഗിച്ചു. അപ്പൊ നമുക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഓടുന്നുള്ള വാക്ക് നമുക്ക് റിമൂവ് ചെയ്യാം. ഇതാണ് ക്വസ്റ്റ്യൻ: എ മാൻ വിഷ് ടു കണ്ടക്ട് എ പാർട്ടി ഇൻ വിച്ച് ഓട് നമ്പർ ഓഫ് മെൻ പാർട്ടിസിപ്പേറ്റ്. പങ്കെടുക്കുന്ന ആൾക്കാരുടെ എണ്ണം ഓടായിരിക്കണം. ഓരോ ആളും എത്ര പേർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനം
അനുമാനിക്കാം നമ്മുടെ കൺട്രോളിലാണ് എന്ന് വിചാരിച്ചാൽ ഓരോരുത്തരും കൊടുക്കുന്ന നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഓഡ് ആയിരിക്കണം. വേണമെങ്കിൽ നമുക്ക് അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കാം, അല്ലെ, എന്റെ പാർട്ടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും കൊടുക്കുന്ന നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഓഡ് ആയിരിക്കണം. എല്ലാവരും പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്യുക എന്നാണെങ്കിൽ നമ്പർ ഓഫ് പാർട്ടിസിപ്പൻസ് ഓഡ് ആണ് അല്ലെ. അപ്പൊ ഒരാൾക്ക് എത്ര പേർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റും? മൊത്തം ഓഡ് നമ്പർ ഓഫ് ആൾക്കാരാണ്, സ്വയം ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ബാക്കിയുള്ളത് ഈവൺ നമ്പർ ആണ്, അതുകൊണ്ട് അയാൾ കൊടുക്കുന്ന നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഈവൺ ആവും. അപ്പൊ എല്ലാവരും എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കണം എന്നൊരു കണ്ടീഷൻ വെച്ചാൽ ഇത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ല. ആ ഒരു കണ്ടീഷൻ നമ്മൾ ഒഴിവാക്കാണ്. ഇഷ്ടമുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ ഓഡ് നല്ല കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാവുന്ന രീതിയിൽ ഷേക്ക് ഹാൻഡ്സ് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടി പറ്റുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഇപ്പൊ ഞാൻ തന്നെ പറയുകയാണ്, നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടുള്ള ഒരു ടൈം തരുന്നില്ല. ഇങ്ങനെ ഒരു പാർട്ടി നടത്താൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഇപ്പൊ ഒരാളെ വെച്ചിട്ടാണെങ്കിൽ അത് ഒരാളെ ഉള്ളൂ, ഓഡ് നമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ വണ്ണെടുക്കുന്നതാണ്, ഒരാളെ ഉള്ളൂ. അപ്പൊ അയാൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റില്ല അല്ലെ. ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് സീറോ ആണ്, സീറോ ഇസ് ആൻ ഈവൺ നമ്പർ. അപ്പൊ ഒരാളെ വെച്ചിട്ട് ഈ പാർട്ടിക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. നെക്സ്റ്റ് പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് പേരെ വെച്ചിട്ട് പറ്റുമോ എന്നുള്ളതാണ് അല്ലെ. മൂന്ന് പേരുണ്ടെന്ന് വിചാരിക്കുക, എ ബി സി മൂന്ന് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. എ ബിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കും, എയുടെ ഷേക്ക് ഹാൻഡ് ഒന്ന്, ബിയുടെ ഷേക്ക് ഹാൻഡ് ഒന്ന്, ഈ സി കൂടെ അവിടെ ഉണ്ട്. പക്ഷെ എ സി ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ തയ്യാറാകെ മൂന്ന് പേരെ ഉള്ളൂ. അപ്പൊ ഒരാൾക്ക് കൊടുക്കാവുന്ന മാക്സിമം നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് എന്ന് പറയുന്നത് ടു ആണ്. മൂന്ന് പേരിൽ സ്വയം ഷേക്ക് ഹാൻഡ് ചെയ്യാൻ പറ്റില്ല, അപ്പൊ മാക്സിമം കൊടുക്കാവുന്നത് ടു ആണ്. ബിക്ക് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു, ഇനി സിക്ക് കൊടുത്താൽ ഈവൺ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ആവും, എനിക്ക് ഓഡ് നമ്പറിൽ നിൽക്കണം. അതുകൊണ്ട് എ ബിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സിക്ക് കൊടുക്കില്ല, കാരണം ഓഡ് നമ്പർ എന്നുള്ളത് അച്ചീവ് ചെയ്യാൻ വേണ്ടി. സെയിം തിങ് ഹാപ്പൻസ് ഫോർ ബി ഓൾസോ. അപ്പൊ സിയുടെ അവസ്ഥ എന്താണ്? സി ആർക്കും ഷേക്ക് ഹാൻഡ് ചെയ്തിട്ടില്ല അല്ലെ. സോ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഓഫ് സി റിമെയിൻസ് സീറോ, വിച്ച് ഇസ് ആൻ ഈവൺ നമ്പർ. ഇത് മൂന്ന് പേരെ വെച്ചിട്ടും പറ്റില്ല. അഞ്ചു പേരെന്ന് പറയുമ്പോൾ എക്സ്പ്ലനേഷൻ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, പക്ഷെ പറ്റില്ല എന്ന് കാണാൻ പറ്റും. പക്ഷെ എക്സാമ്പിൾസ് ഒരിക്കലും പ്രൂഫ് ആവുന്നില്ല അല്ലെ. ഒരു ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റിന് വേണമെങ്കിൽ നമുക്ക് പറയാം, ആ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ട് ഇത് പറ്റില്ല എന്ന്. അതൊരു ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ് ആണ്, പക്ഷെ നമ്മൾ മാത്തമാറ്റീഷ്യൻസിന് അത് ആക്സെപ്റ്റബിൾ അല്ല. നമ്മൾ ഇൻഡക്റ്റീവ് ആർഗ്യുമെന്റ്സ് എടുക്കില്ല, നമ്മൾ ലോജിക്കലി പ്രൂവ്ഡ് ആയ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ വിശ്വസിക്കൂ. ഓക്കെ, എന്നാ ഇവിടെ പ്രൂഫ് ബൈ കോൺട്രഡിക്ഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഒരു പാർട്ടി നടത്താൻ പറ്റും എന്ന് വിചാരിക്കാം. എക്സ് വൺ എക്സ് ടു എക്സെട്ര എക്സ് എൻ എൻ ആൾക്കാരാണ് പങ്കെടുത്തിരിക്കുന്നത്, എൻ അവിടെ ഓഡ് നമ്പർ ആണ്. എക്സ് വൺ കൊടുത്ത നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഞാൻ ഡി വൺ എന്ന് വിചാരിക്കുന്നു, എക്സ് ടു കൊടുത്തത് ഡി ടു, എക്സെട്ര എക്സ് എൻ കൊടുക്കുന്നത് ഡി എൻ. അപ്പോ ഡി വൺ ഡി ടു എക്സെട്ര ഡി എൻ എല്ലാം ഓഡ് നമ്പേഴ്സ് ആണ്. ടോട്ടൽ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ് എത്രയായിരിക്കും? ഡി വൺ പ്ലസ് ഡി ടു പ്ലസ് എക്സെട്ര പ്ലസ് ഡി എൻ അല്ലെ. ഇത് ഓരോന്നും ഓഡ് നമ്പർ ആണല്ലോ, അങ്ങനെ എത്ര നമ്പേഴ്സ് എടുത്തു? ഓഡ് നമ്പറോ ഓഡ് നമ്പേഴ്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഡി വൺ പ്ലസ് ഡി ടു പ്ലസ് എക്സെട്ര പ്ലസ് ഡി എൻ ഇസ് ആൻ ഓഡ് നമ്പർ, നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ്. ഓരോരുത്തരും കൊടുത്ത നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സിന്റെ ടോട്ടൽ എന്ന് പറയുന്നത് ഈ പർട്ടിക്കുലർ കേസിൽ ഒരു ഓഡ് നമ്പർ ആണ്. പക്ഷേ ഇൻഫാക്ട് നമ്മൾ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എ ബിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണെങ്കിൽ എയുടെ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സും ഒന്നുകൂടി, ബിയുടെ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സും ഒന്നുകൂടി. സോ ഒരു ഷേക്ക് ഹാൻഡ് ടോട്ടൽ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സിലേക്ക്, ടോട്ടൽ സം ഓഫ് നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സിലേക്ക് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്? ടു കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ഞാൻ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ എയുടെ കൗണ്ട് ഒന്നുകൂടി, ബിയുടെ കൗണ്ട് ഒന്നുകൂടി. അപ്പൊ ടോട്ടൽ കൗണ്ട് രണ്ട് കൂടിയിട്ടുണ്ടാവും. ആക്ച്വലി എത്ര ഷേക്ക് ഹാൻഡ്സ് നടന്നിട്ടുണ്ടോ അതിന്റെ ഡബിൾ ആയിരിക്കും അപ്പോൾ ടോട്ടൽ സം എന്ന് പറയുന്നത്. ഡബിൾ ഇസ് ഈവൺ അല്ലെ. വാട്ട് എവർ ബി ദ നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ്, ഡബിൾ ഓഫ് ദാറ്റ് ഈസ് ആൻ ഈവൺ നമ്പർ. പക്ഷെ നമുക്ക് നേരത്തെ കിട്ടിയത് എന്താണ്? സം ഓഫ് ഷേക്ക് ഹാൻഡ്സ് ഓഡ് നമ്പർ ആണ്. എ നമ്പർ കനോട്ട് ബി ബോത്ത് ഈവൺ ആൻഡ് ഓഡ് സൈമൾട്ടേനിയസ്ലി. ഈ കോൺട്രഡിക്ഷനിലേക്ക് നമ്മൾ എത്താൻ കാരണം ഇങ്ങനെ ഒരു പാർട്ടി പറ്റും എന്ന് വിചാരിച്ചാണ്, അതുകൊണ്ട് പറ്റില്ല. ഇതും ഗ്രാഫ് തിയറി നമ്മൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഗ്രാഫ് തിയറിയുടെ ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയത് അല്ലെ. ആക്ച്വലി നമ്മളിവിടെ ഫസ്റ്റ് തിയറം ഓഫ് ഗ്രാഫ് തിയറി അഥവാ അതിന്റെ കൊറോളറി, ഫസ്റ്റ് തിയറത്തിന്റെ കൊറോളറി അപ്ലൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും വെർട്ടിസസ് ആണ്. രണ്ട് വെർട്ടിസസിനെ തമ്മിൽ കണക്ട് ചെയ്ത് ഒരു എഡ്ജ് വരയ്ക്കുന്നത് അവർ പരസ്പരം ഷേക്ക് ഹാൻഡ് ചെയ്താലാണ്. ഓക്കെ,
അപ്പൊ ആ പാപ്പയുടെ ഒരു ഗ്രാഫ് തിയറട്ടിക് മോഡൽ എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഈച്ച് പേഴ്സൺ ഇസ് എ വെർട്ടെക്സ് ആൻഡ് ടു വെർട്ടിസസ് ആർ മെയ്ഡ് അഡ്ജസന്റ് ടു കറസ്പോണ്ടിങ് പേഴ്സൺസ് ഷേക്ക് ഹാൻഡ്സ് വിത്ത് ഈച്ച് അദർ. ഓക്കെ, അപ്പൊ എനിക്ക് ഒരു അണ്ടർലൈൻ ഗ്രാഫ് കിട്ടി. ഈ ഗ്രാഫിന്റെ നമ്പർ ഓഫ് വെർട്ടിസസ് ഓഡ് ആയിരിക്കണം, ഓരോ വെർട്ടെക്സിന്റെയും ഡിഗ്രിയും ഓഡ് ആയിരിക്കണം. ഈ ഡിഗ്രി എന്ന് പറയുന്നതായിരിക്കും ആ പർട്ടിക്കുലർ വെർട്ടെക്സ് കൊടുത്തിട്ടുള്ള നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ്, പർട്ടിക്കുലർ പേഴ്സൺ കൊടുത്തിട്ടുള്ള നമ്പർ ഓഫ് ഷേക്ക് ഹാൻഡ്സ്. ഓക്കെ, അപ്പൊ എല്ലാ വെർട്ടിസസും ഓഡ് ആയിട്ടുള്ള ഒരു ഗ്രാഫാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. ടോട്ടൽ നമ്പർ ഓഫ് വെർട്ടിസസും ഓഡ് ആയിരിക്കണം. ഫസ്റ്റ് തിയറം ഓഫ് ഗ്രാഫ് തിയറി പറയുന്നത് എന്താണ്? സം ഓഫ് ദി ഗ്രേസ് ഇസ് ഈക്വൽ ടു ട്വൈസ് നമ്പർ ഓഫ് എഡ്ജസ്. And from that we can deduce that the number of odd vertices is always even. So we are looking for a graph in which every vertex is odd and there are odd number of vertices. This is not possible according to the first corollary of first theorem of graph theory. Okay. So the first theorem of graph theory, we have indirect theorem proof in order to learn the indirect theorem. What do you want to say? I am going to say this. റിയൽ ലൈഫ് പ്രോബ്ലംസ് മോഡൽ ചെയ്യാനായിട്ട് വൺ ഓഫ് ദി ബെസ്റ്റ് ടൂൾസ് ഇസ് ഗ്രാഫ് തിയറി. ഒരു പാർട്ടി നടത്തുന്ന ഒരു പ്രോബ്ലം ആയിരുന്നു അല്ലേ, ആ പ്രോബ്ലത്തിനെ വളരെ സിമ്പിൾ ആയിട്ട് വളരെ ട്രിവിയൽ ആയിട്ട് നമുക്കൊരു ഗ്രാഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ നമുക്കൊരു നല്ല വ്യക്തമായ ഒരു മോഡൽ കിട്ടി. ആ മോഡൽ വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ പറ്റി. സോ ഗ്രാഫ് തിയറി ഇസ് വൺ ഓഫ് ദ ബെസ്റ്റ് ടൂൾസ് which can be used to model real life problems mathematically. ഇത് ആക്ച്വലി ഞങ്ങൾ നടത്തിയ ഒരു റിസർച്ച് സ്റ്റഡിയുടെ ഭാഗമായിട്ട് വന്ന ഒരു സ്ട്രക്ചർ ആണ്. ക്ലാസ് റൂമിലെ ഗ്രാഫ് തിയറി സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസും വളരെ കണക്റ്റഡ് ആണ്. ഒരു ഒരു ക്ലാസ് റൂമില് ഒരു പർട്ടിക്കുലർ സാമ്പിൾ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തു 40 കുട്ടികളുള്ള ഒരു ക്ലാസ്. ആ ക്ലാസ്സിലെ സ്റ്റുഡന്റ് തമ്മിലുള്ള ഇമോഷണൽ ഷെയറിംഗ്, ഇന്റലക്ച്വൽ ഷെയറിംഗ്, ഫിനാൻഷ്യൽ ഷെയറിംഗ്, അങ്ങനെയുള്ള പല ആസ്പെക്ടുകൾ, അപ്പൊ അതിൽ ആരാണ് കോമ്പിനേറ്റ് നിൽക്കുന്നത് എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു സർവേ ചെയ്തു. ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂരിലാണ് ഇത് ചെയ്തത്. എന്റെ റിസേർച്ച് സ്കോളർ ദീപ ചെയ്ത ഒരു വർക്കാണ്. ആ ഡാറ്റ കളക്ട് ചെയ്തു. അപ്പൊ ഇന്റലക്ച്വലി സ്ട്രോങ് ആയ ആള് തന്നെയാണോ ഫിനാൻഷ്യലി അവിടെ പവർഫുൾ ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ്സിൽ പവർഫുൾ ആയിട്ട് നിൽക്കുന്നത്, അക്കാഡമിക്കലി എല്ലാവരും അപ്രോച്ച് ചെയ്യുന്ന ഒരാളുണ്ടാവും, പക്ഷെ പേഴ്സണൽ പ്രോബ്ലംസിൽ അപ്രോച്ച് ചെയ്യുന്ന ചിലപ്പോൾ മറ്റൊരാളായിരിക്കാം, ചിലപ്പോൾ ഇതെല്ലാം കൂടി ഒരാളായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ പല പല ക്ലാസ്സസ് വെച്ചിട്ട് സ്റ്റഡി ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള ഉദ്ദേശം. പക്ഷെ ഈ ഡാറ്റ കളക്ഷനിൽ നിന്ന് ഇന്റലക്ച്വൽ ഷെയറിംഗിന്റെ കറസ്പോണ്ടിങ് ആയി കിട്ടിയ ഗ്രാഫ് റിയലൈസേഷൻ ആണിത്. ഈ കാണുന്ന ഓരോ വെർട്ടെക്സും ഒരു കുട്ടിയാണ്. കുറച്ചൊന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്പറിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്പറിംഗ് വെച്ച് നമ്മുടെ കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഈ ഓരോ വെർട്ടെക്സും ഒരു കുട്ടിയാണ്. രണ്ട് കുട്ടികളെ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു എഡ്ജ് അത് ഡയറക്റ്റഡ് എഡ്ജ് ആണ്. ഗെയിം സൂം ചെയ്താലേ നിങ്ങൾക്ക് ആ ഡയറക്ഷൻ കുറച്ചുകൂടി കൃത്യമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഡയറക്റ്റഡ് എഡ്ജ് ആണ്. ദ ഡയറക്റ്റഡ് എഡ്ജ് മീൻസ് ദർ ഈസ് ആൻ ഇന്റലക്ച്വൽ ഷെയറിംഗ് ബിറ്റ്വീൻ ദ ഇൻഡിവിജ്വൽസ്. അഥവാ ഈ ഇൻഡിവിജ്വലിന് ഒരു ഇന്റലക്ച്വൽ അഡ്വൈസ് കൊടുക്കുന്നുണ്ടെങ്കിലാണ് ഇങ്ങോട്ട് ഒരു ഡയറക്റ്റഡ് എഡ്ജ് വരയ്ക്കുന്നത്. പോവേ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് രണ്ട് സൈഡിലേക്കും ഡയറക്ഷൻ ഇടാം, അല്ലെങ്കിൽ ഡയറക്ഷൻ ഇല്ലാത്ത ഒരു എഡ്ജ് മീൻസ് ബോത്ത് വേ കണക്ഷൻ ആണ്. അങ്ങനെ ഈ ഒരു ഇത് അതിന്റെ ഒരു ഗ്രാഫിക്കൽ റിയലൈസേഷൻ ആണ്. അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഗ്രാഫ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒറ്റയടിക്ക് അതിൽ ഏറ്റവും പവർഫുൾ, ഇന്റലക്ച്വലി ഏറ്റവും പവർഫുൾ അതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കിട്ടും. ഈ ഒരു റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന വെർട്ടെക്സിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്റലക്ച്വൽ ഷെയറിംഗ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ആ ഒരു വെർട്ടെക്സിലേക്കാണ് എന്നുള്ളത്. ഇതില് ഏറ്റവും കൂടിയ ഡിഗ്രി ഉള്ള വെർട്ടെക്സ് ചെയ്ത്, ഏറ്റവും കൂടുതൽ ഇൻ ഡിഗ്രി ഔട്ട് ഡിഗ്രി എന്ന ഡയറക്റ്റഡ് ഗ്രാഫ് പറയുമ്പോൾ രണ്ട് കൺസെപ്റ്റ്സ് ഉണ്ട്. അതുള്ള വെർട്ടെക്സ് ചെയ്ത് ഇൻ ഡിഗ്രി കൂടുതലുള്ള ആൾക്ക് തന്നെയാണ് ഔട്ട് ഡിഗ്രി കൂടുതൽ, ഇതുപോലെയുള്ള സ്റ്റഡീസിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നു കഴിഞ്ഞപ്പോ കോവിഡ് വന്ന ആദ്യം തുടക്കത്തിൽ നമ്മളെല്ലാം നമ്മളതിന്റെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. പക്ഷെ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ ന്യൂ നോർമൽ കണ്ടെത്തി അല്ലെ. ഈ ന്യൂ നോർമലിൽ എത്തിയപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ കോവിഡിന്റെ ഇമ്പാക്ട് എന്താണ്, കോവിഡ് പീരീഡിന്റെ ഇമ്പാക്ട് എന്താണ് ഇതേ കുട്ടികളിൽ എന്നറിയാൻ നമുക്കൊരു താല്പര്യം തോന്നി. ആ സമയത്ത് ഞങ്ങൾക്ക് ടീച്ചേഴ്സിനൊക്കെ ഒരുപാട് ക്ലാസ്സുകള്, സൈക്കോളജിസ്റ്റുകളൊക്കെ വന്ന് ഞങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ എടുത്തിരുന്നു. കുട്ടികളെ ഇമോഷണലി അപ്ലിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ടീച്ചേഴ്സും ഇമോഷണലി ഡൗൺ ആണ്, അപ്പൊ പിയേഴ്സിന് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതൊക്കെ അതിന്റെ ഒരു തീമായിരുന്നു. എങ്ങനെ നമുക്ക് ക്ലാസ് പെട്ടെന്നാണ് നമ്മൾ ഓൺലൈൻ മോഡിലേക്ക് സ്വിച്ച് ചെയ്യുന്നത് അല്ലെ,
ഡയറക്റ്റായിട്ട് ക്ലാസ്സിൽ വന്ന് ബോർഡും ചോക്കും യൂസ് ചെയ്ത് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചേഴ്സ് ആണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തില് ഓൺലൈൻ മോഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പൊ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് ഭയങ്കരമാണ്, ശരിക്കും ഞങ്ങളെക്കുള്ള ഉണ്ടാക്കുന്ന ഇമ്പാക്ട് ഭയങ്കരമാണ്. ഇപ്പൊ തന്നെ നിങ്ങളെ കാണാതെ ഞാനൊരു ഒരു ലാപ്ടോപ്പിലേക്ക് നോക്കുമ്പോൾ ഞാനിവിടെ മൂന്ന് കുട്ടികളെ കാണാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എത്രത്തോളം ഇത് റിസീവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തിരിച്ച് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ക്ലാസ് റൂം എനിക്ക് നിങ്ങളുടെ മുഖം കാണാം, നിങ്ങളുടെ കണ്ണുകൾ കാണാം. അതിൽ നിന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ റിസീവ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ബോറടിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനും അതിനനുസരിച്ച് നമുക്ക് ആ ടോപ്പിക് അവസാനിപ്പിച്ച് അടുത്തേക്ക് പോകണോ, ഫാസ്റ്റ് ആയിട്ട് പോകണോ എന്നൊക്കെ ജഡ്ജ് ചെയ്യാനും പറ്റുമായിരുന്നു. അപ്പൊ ഇതൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് മാറുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ആക്ച്വലി അത് ആസ് എ ടീച്ചർ ഞങ്ങൾക്ക് അത് വളരെ ടഫ് ആയിരുന്നു ഈ ഒരു ട്രാൻസിഷൻ. ബട്ട് വി ഹാവ് ടു അല്ലേ, സർവൈവൽ ഓഫ് ദ ഫിറ്റസ്റ്റ് ആണ്. അത് പുതിയ രീതിയിലേക്ക് മാറുന്നവർക്കേ നിലനിൽക്കാൻ പറ്റുള്ളൂ. സോ ഓൾ ഓഫ് അസ് ഷിഫ്റ്റഡ് ടു ദ ന്യൂ നോർമൽ. കുട്ടികളുടെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നിങ്ങള് ഇപ്പൊ ഞങ്ങളിപ്പോ ഓൺലൈനിൽ കൂടെ ഒരു നോട്ട് പറഞ്ഞു തരുകയാണെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളത് എഴുതിയെടുക്കണം. അല്ലെങ്കിൽ ഒരു പി ഡി എഫ് ഫയൽ അയച്ചു തരുകയാണെങ്കിൽ ആ പി ഡി എഫിൽ ചിലപ്പോൾ ചില ഭാഗം അത്ര ക്ലിയർ ആയിട്ട് ഉണ്ടാവില്ല അല്ലെ, ആ ഫോട്ടോ സ്കാൻ ചെയ്തതിന്റെ ഒക്കെ അവരോട് ക്ലിയർ ആയി ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ തന്നെ അത് ഡീകോഡ് ചെയ്തെടുക്കണം. ക്ലാസ് റൂമിൽ നിങ്ങൾ എങ്ങനെ എഴുതിരുന്നെ, ടീച്ചർ അവിടുന്ന് ലെക്ചർ നോട്ട് പറയുന്നുണ്ടാവും, ഒരു കുട്ടി എഴുതുണ്ടാവും, തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ ഈ നോട്ടിലേക്ക് നോക്കിയിട്ടായിരിക്കും എഴുതണേ. ടീച്ചർ പറയുന്നത് ചിലപ്പോൾ ശ്രദ്ധിക്കണ്ടാവില്ല, ഈ നോട്ടിൽ നോക്കി അത് അങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ ഒരു ക്ലാസ് റൂമിൽ ഇരുന്നിരുന്നത് അല്ലെ. ഇൻ ബിറ്റ്വീൻ ഞങ്ങൾ ബോർഡിലേക്ക് തിരിയുമ്പോൾ പരസ്പരം നോക്കി കമന്റ് അടിച്ച് അങ്ങനെയൊക്കെയാണ് ഇരുന്നിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പൊ നിങ്ങൾ ഓരോരോ സ്ഥലത്ത് ഐസൊലേറ്റഡ് ആയിട്ട് ഇരിക്കുക, അവിടെ ഇരുന്നു കൊണ്ടാണ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്റലക്ച്വൽ ഷെയറിങ്ങിനെ ഇമോഷണൽ ഷെയറിങ്ങിനെയൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ടാവാം എന്നുള്ള രീതിയിൽ, അത് എത്രത്തോളം കോവിഡ് എത്രത്തോളം കുട്ടികളുടെ ഇന്റലക്ച്വൽ ഷെയറിങ്ങിനെ അഫക്ട് ചെയ്തു എന്നറിയാനായിട്ട് സെയിം ഗ്രൂപ്പിന്, ആദ്യം ചെയ്ത അതേ ഗ്രൂപ്പിന് ഞങ്ങൾ ഒരു റീ സർവേ കൊടുത്തു ഗൂഗിൾ ഫോം വഴി. ഇത് പേപ്പറൊക്കെ കൊടുത്ത് പേന കൊണ്ട് എഴുതി മേടിച്ചതായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ ഗൂഗിൾ ഫോം വഴി സെയിം സർവേ ഇതേ സാമ്പിളിൽ തന്നെ നടത്തി. യു കെൻ സീ ദ ഡിഫറൻസ്. ഇവിടെ എത്തിയപ്പോ കണ്ടു, ഇതിപ്പോ ഗ്രാഫിക്കൽ മോഡൽ ഇതിന് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും നടത്തി തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുന്നത് ഇതേ 40 വെർട്ടിസസ് തന്നെയാണ് ഇവിടെ. പക്ഷെ എഡ്ജുകൾ നോക്കി ചറപ്പറ എഡ്ജുകളാണ് അല്ലെ. അതായത് ഇവിടെ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയിൽ കൂടുതൽ ഇന്റലക്ച്വൽ ഷെയറിങ് ഈ പുതിയ നോർമലില് കുട്ടികൾക്കിടയിലുണ്ട്. അവർ തമ്മിലുള്ള കണക്ഷൻ ഇരട്ടിയായിരിക്കുകയാണ്. ഒരു പക്ഷെ ഇടയ്ക്ക് ശല്യം ചെയ്യാൻ ഞങ്ങളാരും ഇല്ലാത്തതുകൊണ്ടായിരുന്നു, ഇരട്ടിയായിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും ഡോമിനന്റ് ആയ വെർട്ടെക്സിനെ നിങ്ങൾക്ക് കാണാം. ഈ ആൾക്ക് ഈ പറയുന്ന കുറച്ചു പേരൊഴിച്ച് ബാക്കി എല്ലാവരുമായിട്ടും എന്ന് പറയുന്നത് സോറി, ഈ പർട്ടിക്കുലർ വെർട്ടെക്സിന് എല്ലാവരുമായിട്ടും, ഈ റെഡ് കൊടുത്തിരിക്കുന്ന ആള് ഒരു പക്ഷെ ക്ലാസ്സിന്റെ പ്രിഫക്റ്റ് ഒക്കെ ആയിരിക്കും അല്ലെ, എല്ലാവരുമായിട്ടും ഇന്റലക്ച്വലി കണക്റ്റഡ് ആണ്. പല കാര്യത്തിലും നമുക്ക് പരസ്പരം കറസ്പോണ്ട് ചെയ്യാം അല്ലെ. പക്ഷെ ഇന്റലക്ച്വലി ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഇവിടെ ഒരാള് മാറിയിരിക്കുകയാണ്. ഇത് ഒരു റിയൽ ലൈഫ് സിറ്റുവേഷന്റെ ഗ്രാഫിക്കൽ മോഡലാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കേസാണ്, ഒരു ക്ലാസ് റൂമിന്റെ അനാലിസിസ് മാത്രമാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കുറെ കൂടെ വൈഡർ ആയിട്ടുള്ള രീതിയിൽ അത് പറയേണ്ടതാണ്, പക്ഷെ ഈ പറഞ്ഞപോലെ ഒത്തിരി പറഞ്ഞു പോകാൻ നമുക്ക് സമയമില്ല. ഇത് ഇപ്പോഴത്തെ ഏറ്റവും നോർമൽ എന്ന് പറഞ്ഞാൽ കോവിഡ് ചർച്ചകളാണ് അല്ലെ. കോവിഡ് വൈറസിന്റെ സ്പ്രെഡിങ് പാറ്റേൺ ആണ് ഇത്. കോവിഡ് വൈറസിന്റെ സ്പ്രെഡിങ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ആണ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലെ. വൈറസിന്റെ പടരുന്നത് എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ആണ്. അതിന്റെ ഇപ്പോ ഫ്രം 1 പേഴ്സൺ 5 പേർക്കാണ് ഇത് പോകുന്നത്. ശരിക്കും ഇന്റർനാഷണൽ ആവറേജ് തന്നിരിക്കുന്നത് 50 ആണ് കേട്ടോ. ഒരു പോസിറ്റീവ് പേഷ്യന്റിൽ നിന്ന് 50 പേരിലേക്ക് വരെ ഇന്റർനാഷണൽ ആവറേജ് അനുസരിച്ച് വൈറസ് സ്പ്രെഡ് ആവുന്നുണ്ട്. അതിന്റെ ഒരു വളരെ മൈന്യൂട്ട് ആയ ഒരു വേർഷൻ ആണ് ഞാനിവിടെ പിക്ചറൈസ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒരാളിൽ നിന്ന് 5 പേരിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു എന്ന് തന്നെ വിചാരിക്കാം. ഈ 5 പേരിലേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ 5 പേർക്കും സിംപ്റ്റംസ് ഉണ്ടായിക്കൊള്ളുന്നില്ല, അതാണ് അവിടുത്തെ ഡേഞ്ചറസ് പോയിന്റ്. ഈ 5 പേരിലേക്ക് സ്പ്രെഡ് ചെയ്തപ്പോൾ 3 പേര് ഈ റെഡ് ആൾക്കാരൊക്കെ സിംപ്റ്റംസ് കാണിച്ചവരാണ്. വേറെ 2 പേര് ഇൻഫാക്ട് അവർ ഇൻഫെക്റ്റഡ് ആണ്, പക്ഷെ അവർക്ക് സിംപ്റ്റംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവരത് ഇൻഫെക്റ്റഡ് ആണ് എന്നുള്ളത് പുറത്തേക്ക് അറിഞ്ഞിട്ടില്ല. ഈ പുറത്തേക്ക് അറിയാത്തവരും ഡിസീസ് സ്പ്രെഡ് ചെയ്യും, അറിഞ്ഞവരും ഡിസീസ് സ്പ്രെഡ് ചെയ്യും. അവർ സ്പ്രെഡ് ചെയ്യുന്ന റേറ്റിനും ഡിഫറൻസ് ഉണ്ടാവാം. ഒരു 2 സ്റ്റെപ്പ് സ്പ്രെഡിങ് കഴിഞ്ഞപ്പോ തന്നെ 1 എന്നുള്ളത് എത്ര എത്തി, 25 ആയി അല്ലെ. ഇതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാൽ 125 ആണാവും. അപ്പൊ ഈ ഒരാളുടെ സ്പ്രെഡിങ് കപ്പാസിറ്റി 5 ലേക്കല്ല 50 ലേക്കാണെങ്കിൽ അതിന്റെ ഗ്രോത്ത് റേറ്റ് എന്തായിരിക്കും? ഇതാണ് ഫോറിൻ കൺട്രീസിലൊക്കെ ആദ്യം ഭീകരമായ രീതിയിൽ ഈ സ്പ്രെഡിങ് വരാനും, ഇത് ഇന്ത്യക്കാരുടെ മിടുക്കുകൊണ്ട് ഇന്ത്യയിൽ സ്പ്രെഡിങ് ആ റേറ്റ് വന്നില്ല എന്നുള്ളതിനേക്കാൾ അവയർനെസ്, ഇത് സ്റ്റാർട്ട് ചെയ്തത് ഇന്ത്യയിലല്ല, ഓൾറെഡി
ഗ്ലോബലി നമ്മൾ ഈ വൈറസിനെ പറ്റി അവെയർ ആയ ശേഷം, അതിന്റെ സ്പ്രെഡിങ് കപ്പാസിറ്റിയെ പറ്റി അറിഞ്ഞ ശേഷമാണ് ഇന്ത്യയില് നമ്മുടെ കേരളത്തില് ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്തത്. അത് തുടക്കത്തിൽ തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ ഒരു പരിധി വരെ നമ്മളെ സഹായിച്ചു. അതുകൊണ്ട് കേരളത്തിൽ ഈ പറയുന്ന ഗ്ലോബൽ ആവറേജ് കുട്ടിയൊന്നും കേരളത്തിൽ ഇല്ല. പക്ഷെ ഇപ്പോഴും നമ്മുടെ ഇവിടെ ആ ഒരു തുടക്കത്തിൽ പോലെ തന്നെ ഇപ്പോഴും പോവുകയാണ് അല്ലെ, അതിനെ താഴോട്ട് കൊണ്ടുവരാൻ നമുക്ക് ഇപ്പോഴും പറ്റിയിട്ടില്ല. അതായത് ഇന്ന് സ്റ്റഡീസ് നടത്തേണ്ട ഒരു ഫീൽഡാണ്. പക്ഷെ ഇവിടെയും നിങ്ങൾ വൈറസ് ഫിലിം കണ്ടിണ്ടാവും, അത് കോവിഡിനെ വിളിച്ചതല്ല, വൈറസ് മൂവി കണ്ടിണ്ടാവും. അതിനകത്ത് ഒരു നമ്മുടെ പാർവതി തിരുവോത്ത് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ നടത്തുന്നത് സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസ് ആണ്. ഈ വൈറസ് ബാധിച്ച എല്ലാവരെയും നോട്ട്സ് ആയിട്ട് എടുത്തിട്ട് എങ്ങനെ ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഒരൊറ്റ റൂട്ടിൽ നിന്നാണോ അതോ ഒന്നിൽ കൂടുതൽ റൂട്ടുകൾ ഉണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നടത്തുന്ന സ്റ്റഡി നമുക്ക് കാണാം. ഒരു സിംഗിൾ റൂട്ട് വെർട്ടെക്സിൽ നിന്ന് ആ ക്യാരക്ടറിനെയും അതിൽ വളരെ പാവമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഒരു വീട് കടന്ന വവ്വാൽ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യാൻ അയാൾ ശ്രമിച്ചതാണ്, അതിൽ നിന്നാണ് അയാൾക്ക് ആ വൈറസ് കിട്ടിയത് എന്നതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സിംഗിൾ റൂട്ട് വെർട്ടെക്സിൽ നിന്നാണ് ഇത് ബാക്കി എല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്തതെന്നും വേറെ റൂട്ട് വെർട്ടെക്സ് ഇല്ല എന്നും അണ്ടർ കൺട്രോൾ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്നും ഉറപ്പിക്കുന്നത് നെറ്റ്വർക്ക് അനാലിസിൽ കൂടെയാണ്. നെറ്റ്വർക്ക് അനാലിസിസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഗ്രാഫ്, ഇപ്പൊ ഗ്രാഫ് തിയറിയുടെ ആപ്ലിക്കേഷൻ ആണ് അത് എന്ന് ഞാൻ ക്ലെയിം ചെയ്താൽ ലീനിയർ ഓൾജിബ്രക്കാർ പറയും അല്ല അത് ലീനിയർ ഓൾജിബ്രയുടെ ആപ്ലിക്കേഷൻ ആണ്. തുടക്കത്തിൽ ഇന്ദുരാജ് സാർ സൂചിപ്പിച്ചതുപോലെ എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഗ്രാഫ് തിയറിയുടെ ആപ്ലിക്കേഷൻ ആണ് എന്ന് ഞാൻ പറയുമ്പോ അതിന്റെ ഉള്ളിൽ ലീനിയർ ഓൾജിബ്ര വരുന്നുണ്ട്, നമ്പർ തിയറി വരുന്നുണ്ട്, അതെല്ലാം കൂടി ഉപയോഗിച്ചിട്ടാണ് ഗ്രാഫ് തിയറി. ഒരു പക്ഷേ അത് നമുക്ക് വളരെ എളുപ്പം മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു റെപ്രസെന്റേഷൻ കൊടുക്കാനായിരിക്കും ഒരു പക്ഷേ ഗ്രാഫ് തിയറി കൊണ്ട് അവിടെ കൂടുതൽ യൂസ് വരുന്നത്. അതിന്റെ ഉള്ളിൽ അണ്ടർലൈൻ ആയിട്ട് വരുന്നത് ലീനിയർ ആൾജിബ്ര ആണ് കൂടുതലായിട്ട് അവിടെ വരുന്നത്. നമ്പർ തിയറി ഉണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ അവിടെയും ഇത് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് വളരെ കോമൺ ആയിട്ട് ഇൻ ഡെയിലി ലൈഫ് എന്നാണല്ലോ, അപ്പൊ നിങ്ങളുടെയൊക്കെ ഡെയിലി ലൈഫിൽ ഒരുപക്ഷെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായിരിക്കും ഫേസ്ബുക്ക്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട് സജഷൻസ് വരാറുണ്ട് അല്ലെ, അതെങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളരെ നോർമലായിട്ട് നിങ്ങൾ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ആൻസർ പറയും, ഫ്രണ്ട് സജഷൻ വരുമ്പോൾ എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് ആവുമ്പോൾ എനിക്ക് ഫ്രണ്ട് സജഷൻ വരും. ഇതെങ്ങനെ ഫേസ്ബുക്കിൽ അറിയാം ഫ്രണ്ടിന്റെ ഫ്രണ്ട് ആണ് എന്ന്? ആക്ച്വലി അണ്ടർലൈൻ നെറ്റ്വർക്ക് പഠിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഈച്ച് യൂസർ ഈസ് എ വെർട്ടെക്സ്. യൂസേഴ്സ് മാത്രമല്ല അവിടെ വെർട്ടെക്സ് ആയിട്ട് വരുന്നത്, ഈച്ച് ഗ്രൂപ്പ്, നിങ്ങൾ ചില ഗ്രൂപ്പുകളിൽ മെമ്പർ ആവും അല്ലെ, അല്ലെങ്കിൽ ഈച്ച് ഫേസ്ബുക്ക് പേജ്, ചില അതൊരു യൂസർ എന്റിറ്റി ആവണമെന്നില്ല, ഒരു ഫേസ്ബുക്ക് പേജ് ഓൺഡ് ബൈ സംവൺ, അതിൽ മെമ്പർ ആവുന്ന കുറെ ആൾക്കാരുണ്ടാവും. അപ്പൊ ആ ഓൺഡ് ബൈ സംവൺ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇറ്റ്സ് എ വെർട്ടെക്സ്. ഓക്കെ, ആ ഗ്രൂപ്പില് മെമ്പർ ആയിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്, അതൊക്കെ നമ്മുടെ ഇൻഡിവിജ്വൽസ് ആണ്. ആ ഓരോ ഇൻഡിവിജ്വൽസും ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആ വെർട്ടെക്സുമായിട്ട് കണക്റ്റഡ് ആണ്. ആ വെർട്ടെക്സുമായി കണക്റ്റഡ് ആയതുകൊണ്ട് ഇവര് പരസ്പരം അറിയാൻ സാധ്യതയുണ്ട്, ഒരുപക്ഷെ അറിയണമെന്നേ ഇല്ല അല്ലെ. ഇപ്പൊ സെന്റ് സേവിയേഴ്സ് കോളേജ്, അതെനിക്ക് പറഞ്ഞ ശീലമായിപ്പോയി, അവിടെ നിന്ന് പോന്നിട്ടില്ല. സെന്റ് സേവിയേഴ്സ് കോളേജ് എന്ന് പറയുന്നതിന് ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പേജിലേക്ക് മെമ്പർഷിപ്പ് എടുത്തു വരുന്നത് കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ട് 56 വർഷമായി, അത്രയും വർഷമായി അവിടെ പഠിച്ചു പോയിട്ടുള്ള പല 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 ആൾക്കാർ ആ പേജിൽ മെമ്പേഴ്സ് ആയിരിക്കാം. അവര് പരസ്പരം ഡയറക്റ്റ് ആയിട്ട് കണക്ഷൻ ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഈ ഒരു പേജിൽ ഇവര് കോമൺ മെമ്പേഴ്സ് ആയതുകൊണ്ട് ഇവർക്ക് പരസ്പരം ഫ്രണ്ട്ഷിപ്പ് സജഷൻ ഉണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ ഫേസ്ബുക്ക് ഫ്രണ്ട് ആയിട്ട് സജസ്റ്റ് ചെയ്യും. എന്തെങ്കിലും ഒരു കോമൺ എൻറ്റിറ്റി അവിടെ ഉണ്ടോ, നിങ്ങൾ ഒരുപക്ഷെ ഒരു സ്ഥലത്തായിരിക്കും പഠിച്ചു. അപ്പൊ പിന്നെ നോക്കുക, ചിലപ്പോൾ ചില ഫോറിനേഴ്സിനെയൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നുണ്ടല്ലോ, അതിലെന്താ കാര്യം? അവർ രണ്ടും ഒരു ഫോറിനറും ഞാൻ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്, ഞങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ ഡിഫറെന്റ് ആണ് ഒക്കെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഫോറിനറിന് സജഷൻ വരുന്നത്? എഗെയിൻ നെറ്റ്വർക്ക് അനാലിസിസ് ആണ് അവിടെ നടക്കുന്നത്. ഫേസ്ബുക്കിന് ഡേഞ്ചറസ് ആണ് ഇൻഫാക്ട് അത് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രൈവസി സെറ്റിംഗ്സിൽ എഡിറ്റ് ചെയ്യേണ്ടതാണ്. ഫേസ്ബുക്കിന് നമ്മൾ ഏതെല്ലാം ആപ്പ് ഫേസ്ബുക്കിൽ ഓഫ്ലൈൻ ആയിരിക്കുമ്പോൾ പോലും നമ്മൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം സൈൻ ഔട്ട് ചെയ്തിട്ടില്ല ഫേസ്ബുക്കിൽ നിന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ, നമ്മൾ ഫോണിലൊക്കെ ലോഗിൻ ആണ് അല്ലെ, ഫേസ്ബുക്ക് ആപ്പ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഫേസ്ബുക്ക് തുറന്നില്ലെങ്കിൽ പോലും, നമ്മൾ ഓഫ്ലൈൻ ആണെങ്കിൽ പോലും ആപ്പ് അവിടെ ആക്റ്റീവ് ആണ്. നമ്മൾ ഈ ഫോണിൽ ഏതെല്ലാം ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ അതിന്റെ മുഴുവൻ ഹിസ്റ്ററിയും ഫേസ്ബുക്കിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. യു ഹാവ് ടു ബിലീവ് മീ. നിങ്ങൾക്ക് ഫോൺ എടുത്തിട്ട് അതിന്റെ സെറ്റിംഗ്സിൽ പോയിട്ട് കഴിഞ്ഞാൽ ഓഫ്ലൈൻ ഫേസ്ബുക്ക് ആക്ടിവിറ്റീസ് എന്ന് കാണാം. പെൺകുട്ടികൾ വളരെ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓഫ്ലൈൻ ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ ലിങ്ക് കാണാം. ആ ലിങ്കിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ റീസെന്റ് ആക്ടിവിറ്റീസ് എന്നുള്ളതിനകത്ത്
ഈ ഫോൺ യൂസ് ചെയ്ത് തുടങ്ങിയ കാലം മുതൽ നിങ്ങൾ ഏതൊക്കെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടോ ആ മുഴുവൻ ആപ്പുകളും ലിസ്റ്റ് ചെയ്ത് കിടക്കുന്നത് കാണാം. എന്തെങ്കിലും ഈ ഒരു ഇമർജൻസി കിട്ടിയിട്ട് ഞാൻ എന്റെ ഫോൺ നോക്കുമ്പോ കണ്ടത് ഏറ്റവും കൂടുതൽ ട്രൂ കോളർ, കാരണം എനിക്ക് ട്രൂ കോളർ ആപ്പ് ഉണ്ട്. പുതിയതായി കോൾ വരികയാണെങ്കിൽ ട്രൂ കോളർ ഐഡന്റിഫൈ ചെയ്ത് കാണിക്കും ഇതാരാണെന്നുള്ള, സേവ് നമ്പർ അല്ല എങ്കിൽ ട്രൂ കോളർ ഐഡന്റിഫൈ ചെയ്ത് ഇന്ന ആളാണ് വിളിക്കുന്നതെന്ന് കാണിക്കും. ട്രൂ കോളർ ആപ്പ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ട്രൂ കോളർ ആദ്യം കിടക്കും. അതിന്റെ അടി നോക്കുമ്പോൾ ഇപ്പൊ വാട്സ്ആപ്പ് ഉണ്ട്, അതിന്റെ അടി നോക്കുമ്പോ SBI ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്തത്, ഗൂഗിൾ പേ ചെയ്തത്, ഇതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് കിടക്കുകയാണ്. എന്താണല്ലേ നമ്മുടെ പ്രൈവസി? പിന്നെ നെറ്റ്വർക്ക് അനാലിസിന്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വശമാണത്. ക്ലിയർ ഹിസ്റ്ററി ചെയ്യാനുള്ള പ്രൊവിഷൻ അവിടെയുണ്ട്. ക്ലിയർ ഹിസ്റ്ററി ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ഫേസ്ബുക്ക് എടുത്ത ഹിസ്റ്ററി ഒക്കെ ക്ലിയർഡ് ആയി എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷെ അതിന്റെ ഒരു ഒരു ബാക്കപ്പ് എന്തായാലും അവരുടെ ഓൾറെഡി അത് ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസി സെറ്റിംഗ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഫെർദർ ആയിട്ട് ഓഫ്ലൈനിലുള്ളപ്പോൾ ഞാൻ വിസിറ്റ് ചെയ്യുന്ന മറ്റൊരു ആപ്പിനും ഫേസ്ബുക്കിന് ആക്സസ് കൊടുക്കരുത് എന്ന് നമ്മൾ പ്രൈവസി സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കും. ഇല്ലാത്തടത്തോളം ഈ സോഷ്യൽ നെറ്റ്വർക്കിലേക്ക് കടക്കുമ്പോൾ മാത്തമാറ്റിക്സിന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ആണ് അവിടെ നടക്കുന്നത്. ഇതെല്ലാം ഐഡന്റിഫൈ ചെയ്യപ്പെടും. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ വളരെ കോമൺ ആയിട്ട് ഒരു അക്കാഡമിയ എന്ന് പറയുന്ന ഒരു റിസർച്ച് ആപ്പാണ്, ആ അക്കാഡമിയ എന്നുള്ളത് ഞാൻ വളരെ ഫ്രീക്വന്റ് ആയിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. റിസർച്ച് പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്യാനോ എന്തിനെങ്കിലും ആയി വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. അതിൽ ഞാൻ വളരെ കൂടുതലായിട്ട് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഓതറിന്റെ പേജ് വിസിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാനും മറ്റേതോ ഒരാളും ടോട്ടലി അൺനോൺ ആയ വേറെ ഏതോ ഒരാളും ഒരേ ഏരിയയിലാണ് ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, ഒരേ ടൈപ്പ് പേപ്പേഴ്സ് വളരെ കൂടുതലായി ഡൗൺലോഡ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. ദാറ്റ് പേഴ്സൺ ഈസ് ടോട്ടലി അൺനോൺ ടു മീ, ബട്ട് ഫേസ്ബുക്ക് ഗിവ്സ് മീ എ സജഷൻ ടു ആക്സെപ്റ്റ് ഹിം ആസ് എ ഫ്രണ്ട്. ബിക്കോസ് നമുക്കറിയില്ല, അയാൾക്കും അറിയില്ല, പക്ഷെ ഫേസ്ബുക്കിന് അറിയാം എന്ത്, നമുക്ക് കോമൺ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത്. സോറി ഫോർ ദി ഇൻട്രപ്ഷൻ. സോ ഫേസ്ബുക്കിന് അറിയാം നമ്മൾ ഏതൊക്കെ രീതിയിൽ അവിടെ എങ്ങനെയൊക്കെ നിങ്ങളെ പരസ്പരം കണക്ട് ചെയ്യാം. ദാറ്റ്സ് എ ഡേഞ്ചറസ് ലെവൽ ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് നെറ്റ്വർക്ക് അനാലിസിസ് വിച്ച് ഇസ് നത്തിങ് ബട്ട് സിക്സ് ഡിഗ്രി ഓഫ് സെപ്പറേഷൻ എന്ന് പറയുന്ന ഗ്രാഫ് തിയറിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു സ്ഥലമാണ്. ഈ ലോകത്തെ ഏത് രണ്ട് മനുഷ്യരെ തമ്മിലും കണക്ട് ചെയ്യാൻ മാക്സിമം ഡിസ്റ്റൻസ് 6 ആണെന്നാണ് പറയുന്നത്. ഏത് രണ്ടാൾക്കാരും ടോട്ടലി അനോണിമസ് ആയ രണ്ടുപേരായിക്കോട്ടെ, ഇവരെ തമ്മിൽ കണക്ട് ചെയ്യാൻ 6 സ്റ്റെപ്സിൽ പറ്റും. അതായത് ഇപ്പൊ ഞാൻ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ എന്ന് വിചാരിച്ചു, ടോട്ടലി അൺനോൺ അല്ല, പക്ഷെ എനിക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ് അല്ലെ. എനിക്ക് ഇന്ദുലാൽ സാറിനെ അറിയാം, ഇന്ദുലാൽ സാറിനെ എന്നെ അറിയാം, ഇന്ദുലാൽ സാറിനെ നിങ്ങൾ ഓരോരുത്തരെ അറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ദുലാൽ സാറിനെ അറിയാം. അപ്പൊ എനിക്ക് ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ രണ്ട് സ്റ്റെപ്പിൽ പറ്റും. ഞാൻ സാറിനോട് പറഞ്ഞാൽ സാർ നിങ്ങളോട് പറഞ്ഞാൽ എത്തി ഇൻഫർമേഷൻ അല്ലെ. അങ്ങനെ ഗ്ലോബലി ഏത് രണ്ട് ആൾക്കാർ തമ്മിൽ ഇൻഫർമേഷൻ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിലും 6 സ്റ്റെപ്പിൽ പറ്റും എന്നാണ് പറയുന്നത്. 6 ഡിഗ്രി ഓഫ് സെപ്പറേഷൻ ഉള്ളതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഗ്ലോബ് ഉള്ള എൻറ്റയർ ഹ്യൂമൻ പോപ്പുലേഷൻ തമ്മിലുള്ള അകലം 6 സ്റ്റെപ്സ് ആണ്. അത്ര സ്ട്രോങ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ നെറ്റ്വർക്ക്സ്. ഇനി ഗ്രാഫ് തിയറിയുടെ ആപ്ലിക്കേഷനിലേക്ക് പോകുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ ഗ്രാഫ് തിയറി തന്നെ, ഇതിപ്പോ നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ബേസിക് ഗ്രാഫ് സ്ട്രക്ചർ വെച്ചിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ സൈഡ് ആയിരുന്നു. അല്ലാതെ ഗ്രാഫ് ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ഗ്രാഫ് ഡൈനാമിക്സ് ഉണ്ട്, ഗ്രാഫ് ക്ലാസസ് ഉണ്ട്, ആൾജിബ്രൈക് ഗ്രാഫ് തിയറി ഉണ്ട്, ഗ്രാഫ് പാരാമീറ്റേഴ്സ് ഉണ്ട്, ഗ്രാഫ് ലേബലിംഗ് ഉണ്ട്. ഇതിനൊക്കെ അതിൻ്റെതായ ഒരുപാട് ആപ്ലിക്കേഷൻസും ഉണ്ട്. ഇതിലേക്ക് എല്ലാം കൂടി പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഗ്രാഫ് പാരാമീറ്റേഴ്സിൽ ഒരെണ്ണമായിട്ടുള്ള ഒരു ഡോമിനേഷൻ മാത്രം ഞാൻ ഒന്ന് പിക്ക് ചെയ്യാണ്. ഒരു ഗ്രാഫിന്റെ വേർട്ടെക്സ് സെറ്റിന്റെ സബ്സെറ്റിനെ ഡോമിനേറ്റിംഗ് സെറ്റ് എന്ന് വിളിക്കണമെങ്കിൽ ആ വേർട്ടെക്സ് ഏത് വേർട്ടെക്സ് എടുത്താലും ഒന്നുകിൽ അത് ഈ സെറ്റിലുണ്ട്, അല്ലെങ്കിൽ ഈ സെറ്റിലെ ഒരു വേർട്ടെക്സിനോട് അഡ്ജസന്റ് ആണ്. അങ്ങനെയുള്ള സെറ്റുകളെയാണ് നമ്മൾ ഡോമിനേറ്റിംഗ് സെറ്റ്സ് എന്ന് പറയുന്നത്. ഒരു സെറ്റ് മിനിമൽ ഡോമിനേറ്റിംഗ് ആണ് എന്ന് പറയണമെങ്കിൽ അതിന്റെ ഒരു സബ്സെറ്റ്സും ഡോമിനേറ്റിംഗ് ആവരുത്. ഡോമിനേഷൻ നമ്പർ ഗാമ ഓഫ് ജി എന്ന് പറയുന്നത് മിനിമം കാർഡിനാലിറ്റി ഓഫ് എ ഡോമിനേറ്റിംഗ് സെറ്റ്. ഏറ്റവും ചുരുങ്ങിയത് എത്ര വേർട്ടിസസ് ഉപയോഗിച്ച് എനിക്ക് എൻ്റർ ഗ്രാഫിനെ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും, അതാണ് ഡോമിനേഷൻ നമ്പർ വരുന്നത്. ദേർ ഇസ് എ ഡിഫറൻസ് ബിറ്റ്വീൻ മിനിമൽ ആൻഡ് മിനിമം. അതിനുവേണ്ടി ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുക്കുകയാണ്. ഈ രണ്ട് റെഡ് വേർട്ടിസസ് ഡോമിനേറ്റിംഗ് സെറ്റ് ആണ്, ഇത് മിനിമൽ ഡോമിനേറ്റിംഗുമാണ്. കാരണം ഈ രണ്ട് റെഡിൽ നിന്ന് ഞാൻ ഏതെങ്കിലും ഒരു റെഡ് ഒഴിവാക്കിയാൽ, ഈ റെഡ് വേർട്ടെക്സ് ഞാൻ ഒഴിവാക്കിയാൽ
ഈ രണ്ട് വൈറ്റ് വേർട്ടിസസിനെ ഈ റെഡ് കൊണ്ട് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ ഈ ഒരു റെഡ് വേർട്ടിസിനെ സെറ്റിൽ നിന്ന് ഒഴിവാക്കിയാൽ കിട്ടുന്ന റിസൾട്ട് സെറ്റ് ഡോമിനേറ്റിംഗ് അല്ല. അതുപോലെ തന്നെ ഞാൻ ഈ റെഡ് വേർട്ടിക്സ ഒഴിവാക്കുന്നെങ്കിലോ ഈ പർട്ടിക്കുലർ വൈറ്റ് വേർട്ടിക്സിനെയും ഈ വൈറ്റ് വേർട്ടിക്സിനെയും ഈ റെഡ് കൊണ്ട് ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ എനിക്ക് ഈ റെഡോ ഡോമിനേറ്റിംഗ് സെറ്റിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. ഡോമിനേറ്റിംഗ് എന്നുള്ള പ്രോപ്പർട്ടി അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് ഒരു മിനിമം ഡോമിനേറ്റിംഗ് സെറ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് വേർട്ടിക്സ് നോക്കിയാൽ അത് മിനിമം ഡോമിനേറ്റിംഗ് ആണെന്ന് കാണാം. സേ ഈ മൂന്ന് വേർട്ടിസസ് എടുക്കുകയാണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം മതിയായിരുന്നു, ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഈ വെർട്ടെക്സ് മാറ്റി എന്ത് പറ്റും? ഈ വെർട്ടെക്സ് ആ കളയുന്നതെങ്കിൽ ഈ പർട്ടിക്കുലർ വൈറ്റ് വെർട്ടെക്സിനെയും ഈ വെർട്ടെക്സിനെയും ഡോമിനേറ്റ് ചെയ്യാൻ ഈ രണ്ട് റെഡ് വെർട്ടിസസിന് പറ്റില്ല. അപ്പൊ ഡോമിനേറ്റിംഗ് സെറ്റ് എന്നുള്ള പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടു. ഈ റെഡ് വെർട്ടെക്സ് ആണ് കളയുന്നതെങ്കിലോ ബാക്കി എല്ലാ വെർട്ടിസസും ഈ രണ്ടെണ്ണം വെച്ച് ഡോമിനേറ്റഡ് ആണ്. പക്ഷെ ഈ റെഡിനെ ഞാൻ ഡോമിനേറ്റിംഗ് സെറ്റിൽ നിന്ന് കളഞ്ഞാൽ ഇയാളെ ആരെങ്കിലും ഡോമിനേറ്റ് ചെയ്യണം അല്ലെ. അതിന് ഈ രണ്ട് റെഡ് വെർട്ടിസസിനെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇത് ഡോമിനേറ്റിംഗ് സെറ്റ് അല്ലാതെ. ദ സെയിം തിങ് ഹാപ്പൻസ് ഫോർ ദിസ് റെഡ് വെർട്ടെക്സ് ഓൾസോ. ഓക്കെ, അപ്പൊ ഇതും ഒരു മിനിമം ഡോമിനേറ്റിംഗ് സെറ്റ് ആണ്. അപ്പൊ മിനിമം ഡോമിനേറ്റിംഗ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അതിന്റെ കാർഡിനാലിറ്റി നമ്പർ ഓഫ് വെർട്ടിസസ് ഈക്വൽ ആയിക്കോളണം എന്നൊരു നിർബന്ധവുമില്ല. ആ കാർഡിനാലിറ്റി ഏറ്റവും കുറവാക്കുക എന്നുള്ള ഒരു പ്രോസസ് കൂടി ചെയ്യുമ്പോഴാണ് മിനിമൽ എന്നുള്ളത് മിനിമം ആയി മാറുന്നത്. സോ ദിസ് ഇസ് മിനിമൽ ബട്ട് നോട്ട് മിനിമം. മിനിമൽ ആവാൻ കാരണം ഇതിൽ നിന്ന് ഒരാളെ കളഞ്ഞാൽ ഡോമിനേഷൻ എന്നുള്ള പ്രോപ്പർട്ടി പോകും. മിനിമം അല്ല എന്ന് പറയാൻ കാരണം ടോട്ടലി ഡിഫറെന്റ് ആയ വേറെ ഒരു വെർട്ടെക്സ് സെറ്റ് ഓഫ് കാർഡിനാലിറ്റി 2 എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും, വിച്ച് ഡോമിനേറ്റ്സ് ദി എൻറ്റയർ ഗ്രാം. അപ്പൊ രണ്ട് വെർട്ടെക്സ് വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നതാണ് ഇവിടെ മൂന്ന് വെർട്ടിസസ് കൊണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് മിനിമൽ ആണ്, മിനിമം അല്ല. ഐ ഹോപ്പ് ദ ഡിഫറൻസ് ഇസ് ക്ലിയർ ബിറ്റ്വീൻ മിനിമൽ ആൻഡ് മിനിമം. ഓക്കെ, ഡോമിനേഷൻ നമ്പർ എന്താണെന്നൊക്കെ മനസ്സിലായോന്ന് അറിയാൻ വേണ്ടി എല്ലാവരും ഇവിടെ ഉണ്ടോ എന്ന് അറിയാന്ന് അറിയണ്ടേ. വാട്ട് ഇസ് ദ ഡോമിനേഷൻ നമ്പർ ഓഫ് ദ പാത്ത് ഓൺ 9 വെർട്ടിസസ്? ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാം. 9 വെർട്ടെക്സ് ഉള്ള ഒരു പാത്ത് എന്താന്ന് അറിയാലോ അല്ലെ. പാത്ത് എന്ന് വെച്ചാൽ എന്താന്ന് അറിയോ? ഇതാണ് പാത്ത് എന്ന് പറയുന്നത് കേട്ടോ. 9 വെർട്ടിസസ് അവരെ തമ്മിൽ ഒരു ചങ്ങല പോലെ കണക്ട് ചെയ്യാം. ഇതാണ് പാത്ത്. ഈ പാത്തിന്റെ ഡോമിനേഷൻ നമ്പർ എത്രയായിരിക്കും? അതാണ് എന്റെ ക്വസ്റ്റ്യൻ. എത്രയായിരിക്കും? ഇവിടെ ആരും ഇല്ലേ? 88% കാണിക്കാനുള്ള 4. ദൃശ്യം റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, 4 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറത്തുനിന്നുള്ളവർക്ക് ചിലപ്പോൾ അടുത്ത 11 o'clock ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ. ഞാൻ വേഗം തന്നെ കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, ദൃശ്യ പറഞ്ഞിരിക്കുന്ന ആൻസർ 4 ആണ്. ഇൻഫാക്ട് അതാ മിനിമലും മിനിമവും തമ്മിലുള്ള ഒരു ഡിഫറൻസ് കൊണ്ട് തോന്നുന്നതാണ്. ദൃശ്യക്ക് കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഡോമിനേറ്റിംഗ് സെറ്റ് ഇതാണ്. 1, 2, 3, 4 ഇതായിരിക്കാം ദൃശ്യ ചൂസ് ചെയ്ത ഡോമിനേറ്റിംഗ് സെറ്റ്. പക്ഷെ ഞാൻ വേറൊരു ഡോമിനേറ്റിംഗ് സെറ്റ് ചൂസ് ചെയ്യാം. 1, 2, 3 വിത്ത് ദിസ് ഈ വെർട്ടെക്സ് ഇവരെ രണ്ടുപേരെ നോക്കിക്കോളൂ അല്ലെ. ഈ വെർട്ടെക്സ് ഇവരെ രണ്ടുപേരെ നോക്കും, ഈ വെർട്ടെക്സ് ഇവരെ രണ്ടുപേരെ നോക്കും. അപ്പൊ മൂന്നെണ്ണം വെച്ച് എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് ഡോമിനേഷൻ നമ്പർ ഓഫ് P9 ഇസ് 3. ഓക്കെ, ദൃശ്യക്ക് കിട്ടിയ 4 ശരിയാണ്. അത് മിനിമൽ ഡോമിനേറ്റിംഗ് സെറ്റിന്റെ കാർഡിനാലിറ്റി ആയിട്ട് വരുന്നതാണ്. പക്ഷെ ഡോമിനേഷൻ നമ്പറിലേക്ക് വരുമ്പോ ആൻസറ് 3 ആണ് വേണ്ടത്. ഓക്കെ, ദ ക്യൂയിൻസ് ഡോമിനേഷൻ പ്രോബ്ലം എന്ന് പറയുന്നത് ചെസ് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഞാൻ വേഗം കുറച്ച് ഫാസ്റ്റ് ആക്കുകയാണ്. ഡോമിനേഷൻ നമ്പറിന്റെ ആപ്ലിക്കേഷൻ വരുന്നത് സെക്യൂരിറ്റി സിസ്റ്റംസ്, കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്സ്, കോഡിംഗ് തിയറി, ബയോളജിക്കൽ നെറ്റ്വർക്ക്, ഓപ്പറേഷൻ റിസർച്ച്, സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസ്. ഇൻ എവറി ഫീൽഡ് വി അപ്ലൈ the concept of domination number. Security സിസ്റ്റത്തില് എങ്ങനെയാണ് വരുന്നത്? സെക്യൂരിറ്റി സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എൻറ്റയർ സിസ്റ്റത്തിനെ മോണിറ്റർ ചെയ്യണം. ഈ എൻറ്റയർ സിസ്റ്റത്തിനെ മോണിറ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ആ മോണിറ്റർ ചെയ്യപ്പെടുന്ന ഓരോ പോയിന്റ്സും അവിടെ വെർട്ടിസസ് ആണ്. ഒരു പോയിന്റിൽ നിന്നാൽ മറ്റേ പോയിന്റ് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ, ഒബ്സർവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ അവിടെ എഡ്ജ് കൊടുക്കും, ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യും.
ഓക്കെ അതാണ് എന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള അണ്ടർലൈൻ ഗ്രാഫ് എന്ന് പറയുന്നത്. എന്റെ സിസ്റ്റത്തിനെ ഒബ്സർവ് ചെയ്യണമെങ്കിൽ ഇതിൽ എത്ര പോയിന്റിൽ ഞാൻ സെക്യൂരിറ്റീസിനെ പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. ആ സെക്യൂരിറ്റീസിനെ പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭിഷം ഇഷ്ടം പോലെ സെക്യൂരിറ്റികളെ വെച്ചത് ചെയ്യാം അല്ലെ. പക്ഷെ ഇപ്പൊ സിസ്റ്റത്തിന്റെ എക്സ്പെൻസ് കൂടും. എക്സ്പെൻസ് മിനിമൈസ് ചെയ്യണമെങ്കിൽ നമ്പർ ഓഫ് സെക്യൂരിറ്റീസ് മിനിമം ആയിരിക്കണം അല്ലെ. ഇൻഫാക്ട് യു ആർ ഫൈൻഡിങ് എ ഡോമിനേറ്റിംഗ് സെറ്റ് ഓഫ് ദാറ്റ് സിസ്റ്റം. സോ അങ്ങനെയാണ് സെക്യൂരിറ്റി സിസ്റ്റത്തിൽ ഡോമിനേഷൻ നമ്പറിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. സിമിലർലി കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്സിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഫാസ്റ്റ് ആയിട്ട് ഒരു സിംഗിൾ സ്റ്റെപ്പിൽ എല്ലാവരിലേക്കും കമ്മ്യൂണിക്കേഷൻ എത്തണമെങ്കിൽ എത്ര പോയിന്റിലേക്ക് ഞാൻ ആ ഇൻഫർമേഷൻ കൊടുക്കണം എന്നുള്ളത് ഈക്വൽ ടു ഫൈൻഡിങ് ദ ഡോമിനേഷൻ നമ്പർ ഓഫ് ദാറ്റ് സിസ്റ്റം. അതുപോലെ കോഡിംഗ് തിയറിയിൽ എറർ കറക്റ്റിംഗ് കോഡ് ഐഡന്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഇൻഫാക്ട് യു ആർ ഫൈൻഡിങ് എ ഡോമിനേറ്റിംഗ് സെറ്റ് വിത്ത് സം അഡീഷണൽ പ്രോപ്പർട്ടീസ്. ബയോളജിക്കൽ നെറ്റ്വർക്സിൽ ഞാൻ പറഞ്ഞ പോലെ 10th ക്ലാസ്സിൽ എനിക്ക് ബയോളജി ഇഷ്ടമില്ലാത്തതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ട ആളാണ്. പക്ഷെ മാത്സ് ഒക്കെ പഠിച്ച് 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 ഗ്രാഫ് തിയറിൽ PhD ഒക്കെ എടുത്ത് പുറത്തു വന്നപ്പോ എന്താ അതിന്റെ ആപ്ലിക്കേഷൻ കിടക്കുന്നത് ഒരു സ്ഥലം ബയോളജിയാണ്. ബയോളജിയിൽ ഈ സെക്കൻഡറി RNA ഐഡന്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അണ്ടർലൈൻ നെറ്റ്വർക്സ് അണ്ടർലൈൻ ഗ്രാഫുകൾ ഐസോമോർഫിക് ആണോ എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഐഡന്റിഫിക്കേഷൻ നടക്കുന്നത്. സോ ദർ ഓൾസോ യു ആർ അപ്ലൈയിങ് ഗ്രാഫ് തിയറി. OR മിനിമൈസേഷൻ പ്രോബ്ലം, ട്രാൻസ്പോർട്ടേഷൻ പ്രോബ്ലം കേട്ടിട്ടുണ്ടാവും അല്ലെ. മിനിമം കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ടുള്ള സിസ്റ്റംസ് കണ്ടുപിടിക്കുക, അത് എക്കണോമിക്സിലേക്ക് ആപ്ലിക്കേഷൻ പോകുന്ന ഒരു സ്ഥലമാണ്. OR&CA വഴിയാണ് എക്കണോമിക്സിലേക്ക് ഗ്രാഫ് തിയറിയുടെ ആപ്ലിക്കേഷൻ പോകുന്നത്. സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസ് അത് നമ്മളിപ്പോ അതിന്റെ എക്സാമ്പിൾസ് കണ്ടതാണ് അല്ലെ. സോഷ്യൽ നെറ്റ്വർക്ക് അനാലിസിസിലൊക്കെ ഈ ഡോമിനേഷൻ നമ്പർ അപ്ലൈ ചെയ്യപ്പെടുന്നുണ്ട്. ഇനി ഡോമിനേഷൻ നമ്പർ മാത്രമല്ല, ഡോമിനേഷൻ നമ്പറിന് ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. ടോട്ടൽ ഡോമിനേഷൻ, പെയർഡ് ഡോമിനേഷൻ, കണക്ടഡ് ഡോമിനേഷൻ, ഇൻഡിപെൻഡൻസ് ഡോമിനേഷൻ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. ടോട്ടൽ ഡോമിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെർട്ടെക്സിനെ സ്വയം ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അയാൾക്ക് അയാളുടെ നെയ്ബേഴ്സിനെ മാത്രമേ ഡോമിനേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ടോട്ടൽ ഡോമിനേഷന്റെ കൺസെപ്റ്റ്. അപ്പൊ ഇയാൾ ഡോമിനേറ്റ് ചെയ്യണമെങ്കിൽ ഇയാളുടെ അഡ്ജസ്റ്റന്റ് ആയ മറ്റൊരു വെർട്ടെക്സിന്റെ സഹായം വേണം. ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യപ്പെടുന്നത്? ഈ ഓരോന്നിന്റെയും ആപ്ലിക്കേഷൻ ഇത് ഇങ്ങനെ ഡോമിനേഷന്റെ വേരിയേഷൻസിന് ഉള്ള മോട്ടിവേഷൻ ബാസ്കോ ആൻഡ് ടുസേയും കൂടി 1990 പബ്ലിഷ് ചെയ്ത ഒരു പേപ്പറാണ് വിത്ത് എ പെർട്ടിക്കുലർ പ്രോപ്പർട്ടി. ഫൈൻഡ് ദ ഡോമിനേറ്റിംഗ് സെറ്റ് വിച്ച് ഹാസ് പ്രോപ്പർട്ടി പി എന്നുള്ള ആ പി എന്നുള്ള പ്രോപ്പർട്ടി മാറുന്നതിനനുസരിച്ചാണ് പല വിധ ഡോമിനേഷൻ പാരാമീറ്റേഴ്സ് വരുന്നത്. അതിന്റെ ആപ്ലിക്കേഷൻ എന്താണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. സോ ടോട്ടൽ ഡോമിനേഷനിൽ ഒരാൾക്ക് സ്വയം ഡോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അല്ലെ. സേ നമുക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മൾ സെക്യൂരിറ്റീസിനെ ഒക്കെ പ്ലേസ് ചെയ്തു. സെക്യൂരിറ്റീസിനെ പ്ലേസ് ചെയ്തപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? എൻ്റെ സിസ്റ്റം മോണിറ്റേർഡ് ആവുന്ന രീതിയിലാണ് നമ്മൾ സെക്യൂരിറ്റീസിനെ പ്ലേസ് ചെയ്തത്. ഒരു ത്രെട്ട് വരികയാണ്. ത്രെട്ട് വരുമ്പോ മാക്സിമം നോഡുകളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു പർട്ടിക്കുലർ സെക്യൂരിറ്റി ഓഫീസർ ഉണ്ട്. ആ അയാൾ നിൽക്കുന്ന സ്ഥലവും അയാൾ തന്നെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ ഒരാളെ അറ്റാക്കേഴ്സ് അറ്റാക്ക് ചെയ്ത് വീഴ്ത്തി എന്ന് വിചാരിക്കുക. വളരെ പെട്ടെന്ന് അവർക്ക് എന്റയർ സിസ്റ്റത്തിനെ അവരുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കാരണം ഇയാള് ഒബ്സർവ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇയാള് സെക്യൂർ ആക്കിയിരുന്ന എല്ലാ സ്ഥലങ്ങളുടെയും സെക്യൂരിറ്റി പോയി അല്ലെ. ഒരൊറ്റ ഒരാളെ കട്ട് ചെയ്തപ്പോഴത്തേക്കും എല്ലാ സെക്യൂരിറ്റിയും നഷ്ടപ്പെട്ടു. എന്നാൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി എന്നുള്ള അലാം മറ്റു സെക്യൂരിറ്റീസിന് കിട്ടുന്നുമില്ല. കാരണം അയാൾ നിൽക്കുന്ന പർട്ടിക്കുലർ സ്ഥലം സേവ് ചെയ്തിരുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്തിരുന്ന അയാൾ തന്നെയാണ്, കൂടാതെ വേറെ കുറെ സ്ഥലങ്ങളും. അപ്പൊ ഈ സ്ഥലത്ത് ഒരു അറ്റാക്ക് വന്നു, ഇയാൾക്ക് ഒരു പ്രശ്നം വന്നു എന്നുള്ളത് മറ്റാരും അറിയുന്നില്ല. ഇത് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു അറ്റാക്ക് ആവാം, അല്ലെങ്കിൽ അയാൾക്ക് വേണമെങ്കിൽ സ്വയം കൊളാപ്സ് ആവാം, അല്ല എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു, അങ്ങനെ വന്നാൽ മതി, സ്വയം കൊളാപ്സ് ആവാം. പല റിസ്കുകളുണ്ട്. അപ്പൊ ഒരാള് അയാൾ നിൽക്കുന്ന സ്ഥലം സ്വയം പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള സ്റ്റാൻഡേർഡ് വെച്ച് പോയാൽ സെക്യൂരിറ്റി സിസ്റ്റം വളരെ വീക്കാണ്. ഒരു സെക്യൂരിറ്റി നിൽക്കുന്ന സ്ഥലം അയാൾ സേഫ് ആണോ, അയാളുടെ മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ അയാൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേറെ ഒരാൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് എല്ലാവർക്കും അലേർട്ട് മെസ്സേജ് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ അപ്പോ ഡോമിനേഷൻ മതി. നമുക്ക് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നെറ്റ്വർക്ക് ഒന്നും അല്ല, ജസ്റ്റ് സെക്യൂരിറ്റി എൻഷുർ ചെയ്താൽ മതി എന്നുള്ള ഒരു കേസാണ് എങ്കിൽ, അഥവാ ഒരു സെക്യൂരിറ്റി ക്യാമറ പ്ലേസ് ചെയ്യുന്ന ഒരു കേസാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധാ ഡോമിനേഷൻ മതി. കുറച്ചുകൂടി സ്ട്രോങ് ആയ സെക്യൂരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ടോട്ടൽ ഡോമിനേഷന്റെ കൺസെപ്റ്റിലേക്കാണ് പോകുന്നത്. ഇനി വളരെ സ്ട്രോങ് ആയ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഉടനെ മിലിറ്ററി നമ്മുടെ മനസ്സിൽ വരണം അല്ലെ. നമുക്ക് ഏറ്റവും സ്ട്രോങ് ആയിട്ട് രാജ്യത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടത് മിലിറ്ററിയാണ്. ഈ മിലിറ്ററി ഓപ്പറേഷൻസിൽ
ഞാൻ മൺമോഹൻലാലാണ്. കാർഗിൽ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ബഡ്ഡി പെയർ എന്നൊരു കൺസെപ്റ്റ് നിങ്ങൾ കേട്ടിണ്ടാവും അല്ലെ? മോഹൻലാലിന്റെ ബഡ്ഡി പെയർ ആണ് ജീവ. മോഹൻലാൽ എന്താ ഉദ്ദേശിക്കുന്നത് ജീവയ്ക്ക് അപ്പൊ തന്നെ മനസ്സിലാവും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. വാട്ട് ഇസ് ദിസ് ബഡ്ഡി പെയർ? ഈ ബഡ്ഡി പെയർ എന്ന് പറയുന്നത് പെയർഡ് ഡോമിനേഷന്റെ ഒരു ആപ്ലിക്കേഷൻ ആണ്. അതായത് നമുക്ക് എൻ്റെ സിസ്റ്റം, അപ്പൊ ഒരു തീവ്രവാദികൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം ഇവർ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ എൻ്റെ സിസ്റ്റം മോണിറ്റർ ചെയ്യുന്ന രീതിയിലാണ് ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. ഇവർ സ്പ്രെഡ് ചെയ്ത് ഏത് ഭാഗത്തു നിന്നും എല്ലാ ഭാഗത്തുനിന്നും ആ സിസ്റ്റത്തിനെ കവർ ചെയ്യാണ്, ഡോമിനേറ്റ് ചെയ്യാണ് ആ എൻ്റെ ഏരിയയെ. ആ എൻ്റെ ഏരിയയിൽ ഡോമിനേറ്റ് ചെയ്യുമ്പോഴും അവിടെ അവർ തമ്മിൽ ഒരു പെയർ വൈസ് കണക്ഷൻ ഉണ്ട്. മോഹൻലാലും ജീവയും പെയറാണ് അല്ലെ? അതായത് പരസ്പരം അഡ്ജസന്റ് ആയ ഒരു പെയർ ഓഫ് വെർട്ടിസസ്. അങ്ങനെ എനിക്ക് എന്റെ ഡോമിനേറ്റിംഗ് സെറ്റിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് പെയർഡ് ഡോമിനേഷൻ. അതായത് എന്റെ സിസ്റ്റം ഡോമിനേറ്റഡ് ആണോ അണ്ടർലൈൻ സെറ്റ് ഡോമിനേറ്റിംഗ് സെറ്റ് കിട്ടണം എന്നുള്ളതൊക്കെ ഓക്കെ. ഇൻ അഡീഷൻ ടു ദാറ്റ്, ഈ ഡോമിനേറ്റിംഗ് സെറ്റിനകത്തുനിന്ന് എനിക്കൊരു പെർഫെക്റ്റ് മാച്ച്, ഡോമിനേറ്റിംഗ് സെറ്റിന് അകത്തുനിന്ന്, എന്റെ സിസ്റ്റത്തിൽ നിന്നല്ല ഡോമിനേറ്റിംഗ് സെറ്റിന് അകത്തുനിന്ന് എനിക്കൊരു പെർഫെക്റ്റ് മാച്ചിങ് എടുക്കാൻ പറ്റുമെങ്കിൽ അത് പെയർഡ് ഡോമിനേഷൻ ആയി. ഓക്കെ, കുറേ കൂടി സ്ട്രോങ്ങർ ആണ് കണക്റ്റഡ് ഡോമിനേഷൻ. അതായത് എല്ലാവരും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം, എല്ലാവരും അങ്ങനെ പരസ്പരം കണക്റ്റഡ് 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 ആയിട്ടാണ് മൂവ് ചെയ്യുന്നത് എങ്കിൽ ബിറ്റ്വീൻ ദം, ഡയറക്ട്ലി കണക്റ്റഡ് അല്ല, ബിറ്റ്വീൻ ദം ദേർ ഇസ് എ കണക്ഷൻ എന്നുള്ള രീതിയിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അത് കുറെ കൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള സെക്യൂരിറ്റിയാണ്. അവിടെയാണ് നമുക്ക് കണക്റ്റഡ് ഡോമിനേഷൻ നമ്പർ വരുന്നത്. ചില മിലിറ്ററി ഓപ്പറേഷൻസിൽ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ വേണം, പക്ഷേ ഈ രണ്ട് മിലിറ്ററി ഓഫീസേഴ്സ് തമ്മിൽ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ വരാൻ പാടില്ല. ഈ സിസ്റ്റത്തിന് മുകളിൽ നിന്ന് ഒരാളായിരിക്കും കൺട്രോൾ ചെയ്യുന്നത്, അയാളിലേക്ക് മാത്രമേ ഇൻഫർമേഷൻസ് പോകാവുള്ളൂ. ഇവർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷെ എന്റെ സിസ്റ്റം മോണിറ്റേർഡ് ആവുകയും വേണം. ഇത്തരം ആവശ്യങ്ങൾ വരാം, വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുള്ള സ്ഥലങ്ങൾ, അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇത്തരം ഒരു, അതായത് കംപ്ലീറ്റ്ലി സെക്യൂർ ആയിരിക്കണം, പക്ഷെ ഈ സെക്യൂരിറ്റി കൊടുക്കുന്ന ആൾക്കാർ തമ്മിൽ പോലും പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത പോലും ഉണ്ടാകാനും പാടില്ല. അവിടെയാണ് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡോമിനേഷന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. എന്റെ സിസ്റ്റം മോണിറ്റേർഡ് ആണ്, ആ മോണിറ്റർ ചെയ്യുന്ന ആര് എന്ത് മോണിറ്റർ ചെയ്യുന്നു അവർ പരസ്പരം അറിയുക പോലും ഇല്ല. ഒരേ സ്ഥലം കുറെ പേര് ചിലപ്പോൾ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടോ, മോണിറ്റർ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഇയാൾക്കറിയില്ല മറ്റേ ആൾ ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുകളിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്ന ഇൻഫർമേഷൻ മുകളിലുള്ള ആ സോഴ്സിലേക്ക് ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് സെയിം ഇൻഫർമേഷൻ ചെല്ലുന്നുണ്ടാവും. അവിടെ എന്തെങ്കിലും കോമ്പിറ്റീഷൻ വന്നാൽ സെക്യൂരിറ്റി സിസ്റ്റത്തിന് പാളിച്ചയുണ്ട് അല്ലെ, അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരുമ്പോഴാണ് ഇൻഡിപെൻഡന്റ് ഡോമിനേഷൻ എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. ഡോമിനേറ്റിംഗ് സെറ്റ് ആയിരിക്കും, അവർ പരസ്പരം അഡ്ജസ്റ്റൻസി ഇല്ലാതിരിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നത്. ഞാൻ ശരിക്കും നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ കളറിംഗിലേക്ക് കൂടി കടക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഗ്രാഫ് കളറിംഗ് എന്ന് പറയുന്നത് ഗ്രാഫ് തിയറിയുടെ വേറെ ഒരു ആപ്ലിക്കേഷൻ ആണ്. റെയിൽവേ ടിക്കറ്റിംഗിന്റെ കാര്യം ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഇൻട്രൊഡക്ടറി പാർട്ടിൽ ഇന്ദുലാൽ സാർ സൂചിപ്പിക്കുകയുണ്ടായി, അവിടേക്ക് ഗ്രാഫ് കളറിംഗിന്റെ ആപ്ലിക്കേഷൻ ആണ് വരുന്നത്. അസൈൻമെന്റ് പ്രോബ്ലം, രജിസ്റ്റർ അലോക്കേഷൻ, പാറ്റേൺ മാച്ചിങ്, എയർക്രാഫ്റ്റ് ഷെഡ്യൂളിംഗ്, ബൈ പ്രോസസർ ടാസ്ക്, GSM മൊബൈൽ ഫോൺ നെറ്റ്വർക്കിന്റെ കണക്ഷൻസ്, ഇവിടെയൊക്കെ ഗ്രാഫ് കളറിംഗിന്റെ ആപ്ലിക്കേഷൻ ആണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാൻ ടൈം കൺസ്ട്രെയിൻ കൊണ്ട് നമുക്ക് പറ്റുന്നില്ല. നിങ്ങൾ കുറെ ഇങ്ങനെ കേട്ട് കേട്ട് ബോധിരിക്കുമ്പോൾ ഒന്ന് ഒരു നമ്പറൊക്കെ പറഞ്ഞ് കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടതാണ്. എനിക്ക് ടൈം കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. I'll conclude with the camel story. Okay. ഒരു ക്യാമൽ കുട്ടി ക്യാമൽ അമ്മയോട് ചോദിക്കുന്നതാണ്. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചോട്ടെ. ഓക്കെ അമ്മ പറഞ്ഞു ചോദിച്ചോളൂ, ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ. ഈ കുട്ടി ആദ്യം ചോദിക്കുന്നത് എന്തിനാണ് ക്യാമൽസിന് ഹമ്പ് ഉള്ളത്? വലിയ കൂന് പോലെ ഉണ്ട് അല്ലെ, എന്തിനു വേണ്ടിയാണ് ഹമ്പ് ഉള്ളത്? അതാണ് കുട്ടിയുടെ ഫസ്റ്റ് ഡൗട്ട്. അപ്പൊ ഈ ഡെസേർട്ട് അനിമൽ ആയതുകൊണ്ട് നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്കൊക്കെ അറിയാല്ലേ ക്യാമൽസിന് എന്തിനാണ് ഹമ്പ് വന്നത്. അതിനാണ് അവര് വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മാക്സിമം വെള്ളം കുടിച്ച് അവർ സ്റ്റോർ ചെയ്യുന്നത് ഈ ഹമ്പിലാണ്. എന്നിട്ട് ആവശ്യം വരുമ്പോ ഹമ്പിൽ നിന്ന് വെള്ളം ബോഡി യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്യാമൽസിന് ഡെസേർട്ട് അത്ര ലോങ് ആയിട്ട് സർവൈവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തിനാ ഇങ്ങനെ ഭയങ്കര നീളമുള്ള കാല്, അത് മാത്രല്ല അതിന്റെ ഫീറ്റ് റൗണ്ടഡ് ആണ്, ഉരുണ്ട ഫീറ്റ് ആണ്, അതെന്തിനാ നമുക്ക് അങ്ങനത്തെ കാല് തന്നിരിക്കുന്നതെന്നാണ് കുട്ടി അടുത്ത ചോദിച്ചത്. സോ ഉടനെ അമ്മ പറയുന്ന ഉത്തരം അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെസേർട്ടിലൂടെ മരുഭൂമിയിലെ മണലിലൂടെ ആണല്ലോ നമുക്ക് നടക്കേണ്ടത്. അപ്പൊ നല്ല ഉരുണ്ടതും നീളമുള്ളതുമായ കാലാണെങ്കിൽ നമുക്ക് അതിലൂടെ
ഈസി ആയിട്ട് നടന്ന് മുമ്പോട്ട് പോവാൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് ഇങ്ങനത്തെ കാല് തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഐ ലാഷസ് കൺപീൽ പെൺകുട്ടികളൊക്കെ ഇപ്പൊ കടയിലൊക്കെ പോയി എക്സ്ട്രാ ഐ ലാഷസ് ഒക്കെ ഫിറ്റ് ചെയ്യുന്ന ഒരു ഇത് വന്നിട്ടുണ്ട് അല്ലെ. പക്ഷെ ഒട്ടകത്തിന് ജെനുവിൻ ആയിട്ട് നല്ല നീളമുള്ള കൺപീലിയാണ്, നല്ല കൺപീലുകളുണ്ട്. എന്തിനാണ് ഇത്രയും നീളമുള്ള കൺപീലുകൾ നമുക്ക് തന്നിരിക്കുന്നതെന്നതാണ് കുട്ടിയുടെ അടുത്ത സംശയം. അപ്പൊ അമ്മ പറഞ്ഞു നമ്മളെ ഈ മരുഭൂമിയിലാണല്ലോ, അപ്പോ മണൽക്കാറ്റൊക്കെ ധാരാളമായിട്ട് പെട്ടെന്നൊക്കെ വരും അല്ലെ. ആ മണൽക്കാറ്റിൽ നിന്നൊക്കെ നമ്മുടെ കണ്ണുകളെ, ഒരു മണൽത്തരി കണ്ണിൽ പോയാൽ എന്ത് ഇറിറ്റേഷൻ ആണെന്ന് നമുക്ക് അറിയാം അല്ലെ. അപ്പൊ ആ മണൽത്തരി കണ്ണിൽ പോകാതെ, അല്ലെങ്കിൽ മറ്റു പൊടിയും ഇതൊക്കെ നമ്മുടെ കണ്ണിൽ പോകാതെ കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ ഡെസേർട്ട് സാൻഡിൽ നിന്ന് കണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്രയും വലിയ ഐ ലാഷസ് തന്നിട്ടുള്ളത് നമ്മൾ റെസ്പോണ്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കുട്ടി പറഞ്ഞാൽ എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. ഹമ്പ് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ മരുഭൂമിയിലായതുകൊണ്ട് ഈ നീളമുള്ള കാല് അതിന്റെ ഉരുണ്ട ഫീറ്റും ഒക്കെ തന്നിരിക്കുന്ന മരുഭൂമിയിൽ നടക്കുമ്പോൾ ഈസി ആയിട്ട് നടക്കാൻ വേണ്ടിയാണ് നീളമുള്ള ഐലാഷസ് തന്നിരിക്കുന്നത് ഡെസേർട്ട് സാൻഡിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ എനിക്ക് ഒരൊറ്റ ഒരു സംശയം കൂടി ഉണ്ട് ചോദിക്കണേ. നമ്മൾ ആ ചോദിച്ചു എന്താന്നെ സംശയം ചോദിച്ചോളാം. പിന്നെ നമ്മൾ ഈ സൂവിൽ എന്തെടുക്കുകയാണ്? ഈ അമ്മയും കുഞ്ഞും സൂവിലാണ്. അവിടെ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും അവർക്ക് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല അല്ലെ. ഇത് ആക്ച്വലി നമ്മള് മോട്ടിവേഷൻ ക്ലാസ്സസിലൊക്കെ കൊടുക്കുന്ന ഒരു കഥയാണ്. അത് എന്റെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്, സ്കിൽ നോളജ് എബിലിറ്റി എക്സ്പീരിയൻസ് ആർ ഓൺലി യൂസ്ഫുൾ ഇഫ് യു ആർ ഇൻ ദ റൈറ്റ് പ്ലേസ് വേർ ആർ യു നൗ. നിങ്ങൾ ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി മാത്തമാറ്റിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്കിൽ അവിടെയാണോ, നിങ്ങളുടെ എബിലിറ്റി അവിടെയാണോ, അതിൽ നിങ്ങൾക്ക് നോളജ് ഉണ്ടോ, എങ്കിലും നിങ്ങളിവിടെ ഇരുന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ പഠിക്കാൻ, വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ. ഓക്കെ, സോ ഇത് ഒരു മണ്ടത്തരമാണ്. ഒരു വീട് കഴിവ് അനലൈസ് ചെയ്യാൻ പോയിട്ട് മണ്ടത്തരമാണ്. മോട്ടിവേഷൻ സ്റ്റോറി ആയിട്ടൊക്കെ ഇത് പറയുന്നതാണ്. പക്ഷെ ഞാനിവിടെ ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, മാത്സിൽ ഇഷ്ടംപോലെ ടൂൾസ് ഉണ്ട്, നല്ല നല്ല ടൂൾസ് ഉണ്ട്. അതെ, ആ ടൂൾസ് ഒക്കെ നമ്മൾ അലമാരിയിൽ ബുക്കില് അലമാരിക്കകത്തെടുത്ത് വെച്ചിരിക്കുന്നിടത്തോളം ഒരു കാര്യവുമില്ല. ആ ടൂൾസ് കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ആപ്ലിക്കേഷൻസ് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതും ആസ് മാത്തമാറ്റീഷ്യൻസ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ആ കൃത്യമായ ആപ്ലിക്കേഷൻസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം ദാറ്റ് ടൂൾസ് ആർ ടോട്ടലി യൂസ്ലെസ്. നല്ല ടൂൾ, പക്ഷെ നിങ്ങൾ അത് എവിടെയാണ് വച്ചേക്കുന്നത്, നിങ്ങൾ അത് എവിടെയാ ഉപയോഗിക്കുന്നത്? വിതൗട്ട് ആപ്ലിക്കേഷൻ ജനറേറ്റിംഗ് Camels with hump, long legs and eyelashes in a zoo. Okay. എന്നാ നമ്മുടെ ആപ്ലിക്കേഷൻ ഇല്ലാത്ത തിയറി ഉണ്ടാക്കാനേ പാടില്ല എന്നാണ്. അതായത് നമുക്ക് ചില തിയറികള് നമ്മൾ ഉണ്ടാക്കുമ്പോ അതിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് അറിയണമെന്നില്ല. പക്ഷെ ആ തിയറീസിന് നല്ല റീച്ച് കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. വേറൊരാളായിരിക്കും ഇങ്ങനത്തെ ഒരു ടൂൾ ഒരുപക്ഷെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. So theories without applications identified at the time of origin, adoru korappalla namukku agane undakkam. Okay, pakshe long run il idina oru application undayirikkum ennoru oru wild intuition engilum venam. Nammude indiyile valare pratheechu south indiyile graph theory de research low standards like poikondirikkunnathinte oru pradhana kaaranam idan. Cheriya cheriya manipulations nadathi pudhiya pudhiya definitions undakkiittu ആ ഒറിജിനൽ ഡെഫിനേഷന്റെ അതേ കുറെ സ്വഭാവങ്ങളൊക്കെ ഈ പുതിയ ഡെഫിനേഷൻ ഉണ്ടാവും അല്ലെ. അപ്പൊ അതനുസരിച്ച് കുറെ റിസൾട്ടുകൾ വെറുതെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വരുമ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു ഇന്റർനാഷണൽ ഫോറത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അയക്കുന്ന റിസർച്ച് പേപ്പേഴ്സ് റീഡിങ്ങിന് എടുക്കാൻ തന്നെ അവർ സംശയിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് പോവുകയാണ്. ഇന്ത്യയില് സൗത്ത് ഇന്ത്യയില് ഗ്രാഫ് തിയറി പോകുക, അവരിങ്ങനെ കുറെ വെറുതെ എഴുതിയിട്ടാണ് നമ്മൾ എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നത് എന്നൊരു രീതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഓക്കെ, നിങ്ങൾ അടുത്ത ജനറേഷൻ ആണ് അല്ലെ, നിങ്ങളൊക്കെ ഇനി പി എസ് സി ഒക്കെ എടുക്കാൻ വരുന്നവരാണ്. ബാക്ടീരിയയിലായിരിക്കാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏരിയയിലായിരിക്കാം. ബി ഷുവർ ദാറ്റ് ദർ ഈസ് എൻ ആപ്ലിക്കേഷൻ ഫോർ യുവർ ഇംഗ്ലീഷ്, അല്ലെങ്കിൽ ദർ ഈസ് എ ചാൻസ് ദാറ്റ് ദിസ് വിൽ ബി അപ്ലൈഡ് ബൈ സം. ജസ്റ്റ് ഫോർ ദ സേക്ക് ഓഫ് പി എച്ച് ഡി അല്ലെങ്കിൽ ജസ്റ്റ് ഫോർ ദ സേക്ക് ഓഫ് ഗെറ്റിംഗ് സം റിസൾട്ട്സ്, ഡോണ്ട് ജസ്റ്റ് ക്രിയേറ്റ് റിസൾട്ട്സ്. മേക്ക് ഷുവർ ദാറ്റ് ഇറ്റ്സ് ഹാവിംഗ് സം
applications. So with that, I'm concluding. Any questions? Time constraint on done the overview. Anyway, I'll be here. I thank the organizers once again for giving me this opportunity. So open for discussion. Back to the organizers. Now it's time for the interactive section. Participants are requested to either unmute the audio or type the questions in the chat box. Thank you, messages aanu varunnathu. Webinarile otta ingeneyana adhigam kaanavu. പിന്നെ സംശയം തോന്നേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ ഇല്ലാത്തത് കൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാത്തതാണ് എന്ന് ഞാൻ അസ്യൂം ചെയ്യാണ്. താങ്ക് യു സോ മച്ച് മാം ഫോർ ദ എൻഗ്രോസിംഗ് ആൻഡ് ഇൻഫോർമേറ്റീവ് സെക്ഷൻ. നെറ്റ്വർക്ക് അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട മിക്കവാറും എല്ലാ ബ്രാഞ്ചസിലും അതിന് ആപ്ലിക്കേഷൻ ഉണ്ട്. അല്ലെങ്കിൽ നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട ഭാഷകളിലേക്ക് ഗ്രാഫ് തിയറി വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്നതുമാണ്. അതല്ലാതെ നമ്മുടെ കോർ സബ്ജക്റ്റുകളിൽ, ഉദാഹരണത്തിന് ടോപ്പോളജി, ഫങ്ഷൻ അനാലിസിസ്, റിയൽ അനാലിസിസ്, അതുപോലെയുള്ള കോർ സബ്ജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ഏരിയയിൽ ഈ ഗ്രാഫ് തിയറിക്ക് ഒരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഗ്രാഫ് തിയറിക്ക് ഒരു അണ്ടർ ലിങ്കോ വല്ലതും നമുക്ക് പറയാനോ സജസ്റ്റ് ചെയ്യാനോ പറ്റുമോ? കോർ സബ്ജക്ട്സുമായിട്ട് ഇതിന് കണക്ട്, ഇപ്പൊ സാറിന് നല്ലപോലെ അറിയാവുന്നതായിരിക്കും ഫോക്കള തിയറം. കുറെ നാളെ ഞാൻ അതിങ്ങനെ കൊണ്ടു നടന്നിരുന്നതാണ്. ഈ ഫോക്കള തിയറം, അതിന് 250 ഈക്വലന്റ് ഫോർമുലേഷൻസ് ഉണ്ട്. അതിന്റെ ഈക്വലന്റ് ഫോർമുലേഷൻസ് പോവുകയാണെങ്കിൽ നമുക്ക് അനാലിസിസിലെ സ്റ്റേറ്റ്മെന്റ്സ് കാണാം, ടോപ്പോളജിയിലെ സ്റ്റേറ്റ്മെന്റ്സ് കാണാം, അങ്ങനെ പല പല ബ്രാഞ്ചില് ഫങ്ഷണലിലെ സ്റ്റേറ്റ്മെന്റ് ഇതിനോട് ഈക്വലന്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇൻഫാക്ട് ഞാൻ ഗ്രാഫ് തിയറിയിൽ ആ ഒരു തിയറം പ്രൂവ് ചെയ്യുകയാണെങ്കിൽ, ഇറ്റ്സ് ഓൾമോസ്റ്റ് ഇംപോസിബിൾ, പക്ഷെ ആ ഒരു തിയറം പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഐ ആം ഈക്വലി പ്രൂവിങ് സംതിങ് ഇൻ റിയൽ അനാലിസിസ്, സംതിങ് ഇൻ ഫങ്ഷണൽ അനാലിസിസ്, സംതിങ് ഇൻ ടോപ്പോളജി. അപ്പൊ നമ്മൾ ആക്ച്വലി ഗ്രാഫ് തിയറിയിലായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്, പക്ഷെ ഇറ്റ് ഇസ് ഈക്വൽ ടു എ പ്രോബ്ലം ഇൻ അനാലിസിസ് എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. എല്ലാ പ്രോബ്ലത്തിനും ഇത് ട്രൂ അല്ല, പക്ഷേ നമ്മുടെ ഗ്രാഫ് തിയറിയിലെ റിസൾട്ടുകൾ അതിന്റെ ഈക്വലന്റ് സ്റ്റേറ്റ്മെന്റ്സ് മറ്റ് ബ്രാഞ്ചസിൽ ഉള്ള രീതിയിലുള്ള ഒരുപാട് വർക്കുകളുണ്ട്. ഫോർമുലയുമായിട്ട് ബന്ധപ്പെട്ട് വെക്റ്റർ അനാലിസിസിൽ ക്രോസ് പ്രോഡക്റ്റിന്റെ അസോസിയേഷൻ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിസൾട്ട് കണ്ടിട്ടുണ്ട്. അത് സർപ്രൈസിംഗ് റിസൾട്ടും ആയിരുന്നു. കാരണം ഗ്രാഫ് തിയറിയും വെക്റ്റർ അനാലിസിസും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് തോന്നുന്ന സബ്ജക്ടുകൾ തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായി വരിക എന്ന് പറയുന്നു. അതല്ലാതെ കുറെ കൂടെ കൺവെൻഷണൽ സബ്ജക്ടുകളായ കാൽക്കുലസോ റിയൽ അനാലിസിസോ അതുമാതിരി ഏരിയയിൽ നമ്പർ തിയറി എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് നമുക്ക് ഗ്രാഫ് തിയറിയുമായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റില്ല നമ്പർ തിയറി. പക്ഷെ ഗ്രാഫ് തിയറിയില് ഞങ്ങൾക്ക് ഒരു റിസൾട്ട് പ്രൂവ് ചെയ്യാനായിട്ട് ഗ്രാഫ് ഞാൻ അവിടെ ഉപയോഗിച്ചിട്ടേയില്ല. ആ പ്രൂഫ് അങ്ങനെ തന്നെ ഇരിക്കുന്നത് നമ്പർ തിയറിയിലാണ്, പക്ഷെ റിസൾട്ട് ഗ്രാഫ് തിയറിയുടെയാണ്. അപ്പൊ അങ്ങനെയുള്ള ക്രോസ് കണക്ഷൻസ് ഇൻഫാക്ട് ഈ സബ്ജക്ടുകൾ നമ്മളുണ്ട്. അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ആ അങ്ങനത്തെ ഒരു കണക്ഷൻ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് അതാണ് നമ്മളൊക്കെ ഇങ്ങനെ മാക്സിമം നിലനിർത്തുന്നത്. ഓക്കെ, താങ്ക് യു. താങ്ക് യു വെരി മച്ച് ഫോർ താങ്ക് യു സോ മച്ച് മാം ഫോർ ദ എൻഗ്രോസിംഗ് ആൻഡ് ഇൻഫോർമേറ്റീവ് സെക്ഷൻ. A kind attention to the participants. Feedback link is provided in the chat box. Participants are requested to fill the feedback form to receive their certificates. Now, I welcome Ms. Vidya M. Nair for a word of gratitude. Good morning, everyone. I am honored and lucky to have the opportunity to give a vote of thanks on this occasion. First, I express
my sincere gratitude to Dr. Indulal Ji, Associate Professor of St. Aloysius College, Edathuva. Thank you, sir, for presenting an informative short note on Galileo Galilei. Next, I express my sincere thanks to Dr. Aparna Lakshmanan, Assistant Professor, Department of Mathematics, CUSAT, for such a wonderful talk on the topic, Applications of Graph Theory in Day-to-Day Life. We are blessed to have the opportunity to hear your words, ma'am. On behalf of St. Aloysius College, I would like to thank you, ma'am, for taking your precious time out and for the informative talk. It gave deep insights into the topic and also revealed some interesting facts. I am pretty sure the precious knowledge that Aparna ma'am gave us will definitely help us in your studies and future. I also thank Dr. Jubin Anthony, Assistant Professor of St. Aloysius College, who delivered welcome speech. I would like to thank our HOD, Professor Kochitrasyama Joseph, for all the support and for conducting this lecture series. I also thank our coordinator, Dina Miss, for all the support and guidance. I want to thank all the teachers for organizing such a beautiful event. Also, I thank all the students for making this session a success. Once again, thank you all. Thank you, Vidya. Today's program has come to an end. Once again, I extend our sincere thanks to you, ma'am, and to our dear participants. Let us all rise for the national anthem. पंजाब सिंध गुजरात मराठा द्राविड उत्कल गंगा विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मांगे गाहे तव जय गाथा जन गण मंगल दायक जय हे भारत भाग्य विधाता जय हे जय हे जय हे, जय हे।